ഒരു എന്താ പറയണേ, ശരിക്കും പറഞ്ഞാല് പിന്നെ എന്താ പറയുക, ലാളിത്യത്തിന്റെ പ്രതീകമായിട്ടുള്ള, കമ്മിറ്റ്മെന്റിന്റെ പ്രതീകമായിട്ടുള്ള, എക്സൈറ്റ്മെന്റിന്റെ പ്രതീകമായിട്ടുള്ള ഗ്രേറ്റ് പേഴ്സണാലിറ്റിനെ ഞാൻ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് ഞാൻ എല്ലാ എന്റെ പേര് വിളിക്കുന്നതിലൂടെ ഞാൻ കേറിയത്, ഇത് പുള്ളി പറഞ്ഞു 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 പറഞ്ഞ് അല്ല, ഇത് നമ്മുടെ നാട്ടുമ്പുറത്തെ ഭാഷ പറയും. ഇന്നത്തെ മീറ്റിംഗിൽ ഇത് പറയാൻ അത്ര സ്റ്റാൻഡേർഡ് ഉള്ളതല്ല, എന്നാലും ഞങ്ങൾ തമാശക്ക് പറയാറുണ്ട്. രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെന്ന് ചോദിക്കും. സ്റ്റീം കേക്ക് ആണ്. സ്റ്റീം കേക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ആ കുട്ടാണ്. അതിങ്ങനെ കുത്തി തള്ളി മറിക്കുക എന്ന് പറഞ്ഞില്ല. ഞാൻ ഒത്തിരി താമസിച്ച പുള്ളി വീണ്ടും തള്ളി മറിക്കുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ കയറി വന്നത്. ഇന്നത്തെ പ്രോഗ്രാമിൽ വളരെ കുറച്ച്, ഒരു 10-15 മിനിറ്റേ ഉള്ളൂ. എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വിശന്നാലും വിശന്നില്ല, 2 മണിക്കൂർ എ സി ഓഫ് ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഉടനെ തന്നെ ഈ സെഷൻ അവസാനിപ്പിക്കേണ്ടതായിട്ടും ഉണ്ട്. പേര് പരിചയപ്പെടുത്തി, അനീഷ് എന്നാണ്, ആലപ്പുഴയാണ് സ്വദേശം. 2014 ഈ ബിസിനസ്സിലേക്ക് വരുന്നത്. ഒരു പക്ഷേ ഇന്ന് ഈ ഹോളിൽ വന്ന എല്ലാ ആൾക്കാരും ഭാഗ്യമുള്ളവരാണെന്ന് ഞാൻ പറയും. അതിൻ്റെ കാരണം ഈ ഇൻസ്പയർ ടു ഇവോൾവ് എന്ന പ്രോഗ്രാം എനിക്ക് തോന്നുന്നു ഒരു 7-8 പ്രോഗ്രാം കണ്ണൂർ തൊട്ട് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞു. പക്ഷേ ഈ പ്രോഗ്രാമിലെല്ലാം സംസാരിക്കാൻ അവസരം കിട്ടിയത് 3 ട്രെയിനേഴ്സിനാണ്, 3 സെഷൻ എടുക്കുന്ന ആൾക്കാർ. ഒന്ന് ഒരു ഫസ്റ്റ് സെഷൻ, ഒരു സെഷൻ എടുക്കുന്ന ഒരാൾ. ആ സെഷന്റെ പേരെന്ന് പറഞ്ഞാൽ മൈൻഡ് സെറ്റ് ഓഫ് സക്സസ് എന്ന്. അത് മുബീൻ സാറോട് എടുത്തു. രണ്ടാമതൊരു സെഷൻ നമ്മുടെ സുല്ലാൽ സാർ എടുത്ത സെഷനാണ്, സ്റ്റിക് ടു ദ ബേസിക്സ്. മൂന്നാമത് സെഷൻ ഇമ്പോർട്ടൻസ് ഓഫ് ഇവോൾവ് അല്ലെങ്കിൽ ഇവന്റ്സ്. ഈ 3 സെഷൻ എടുക്കുന്ന ആൾക്കാർക്കും പിന്നെ സീലിംഗോ അല്ലെങ്കിൽ മിനി സീലിംഗോ പിബിഒ ഒക്കെ വിൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഡിക്ലെയർ ചെയ്യാൻ ഒരു അവസരവും കൊടുക്കുമായിരുന്നു. ഈ 3 ആൾക്കാർക്കേ ഉള്ളൂ. പക്ഷെ ഇന്ന് ഇവിടെ വന്ന് ടി സി ആൻഡ് ആൾക്കാരെല്ലാവരും അവരുടെ പേരെങ്കിലും മൈക്ക് കൂടെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് നല്ലൊരു കയ്യിൽ കൊടുക്കണം. വളരെ ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. 2 ATC to NTC ഉള്ള എല്ലാ ലീഡേഴ്സും അവരെ സ്വയം പരിചയപ്പെടുത്താനും, ഈ ബിസിനസ് ഒരു പക്ഷേ സ്റ്റേജിൽ കയറി ഒത്തിരി ഘോരം സംസാരിക്കുന്ന ലീഡേഴ്സിന് മാത്രമുള്ളതാണ് എന്നതിനപ്പുറത്തേക്ക് ഏതൊരു സാധാരണക്കാരനും ഏത് മേഖലയിൽ നിൽക്കുന്ന ആൾക്കും ഈ ഇൻഡസ്ട്രി വഴങ്ങും എന്ന് തെളിയിക്കപ്പെട്ട ആൾക്കാരെ അവരുടെ എന്താ പറയണ്ട, അവരുടെ നാവിൽ നിന്നുള്ള സരസ്വതി കേൾക്കാൻ പറ്റിയത് പുതിയ ആൾക്കാർക്ക് വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഈ പ്രോഗ്രാം ഇങ്ങനെ നടന്നതിൽ, ഒരു പക്ഷേ തിരുവനന്തപുരത്ത് ഈ ബിസിനസ് പിച്ച വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് ഞാൻ പറയും. കാര്യം എന്റെ ജില്ല ആലപ്പുഴ ജില്ല വളരെ ചെറിയ ജില്ലയാണ്, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയാണ്, ഏറ്റവും ഡെൻസിറ്റി ഉള്ള സാന്ദ്രത ഉള്ള ജില്ലയാണ്. ആ ജില്ലയിൽ തന്നെ ITC റാങ്കിലുള്ള 5 ആൾക്കാരുണ്ട്. 2,10,000 വാങ്ങിക്കുന്ന 10 ലോറി ആൾക്കാരുണ്ട്. തിരുവനന്തപുരം ജില്ല എന്റെ കണക്കൂട്ടിൽ ശരിയാണ്, 35-40 ലക്ഷം പോപ്പുലേഷൻ ഉള്ള ഫ്ലോട്ടിംഗ് പീപ്പിൾ, അതായത് ഇങ്ങനെ വന്ന് താമസിക്കുന്ന ആൾക്കാർ ഏറ്റവും കൂടുതലുള്ള, ബിസിനസ് പല സ്റ്റേറ്റിലോട്ടും പല ജില്ലകളിലേക്കും സ്പ്രെഡ് ചെയ്യാൻ ഏറ്റവും സാധ്യതയുള്ള, ഇഷ്ടംപോലെ ആൾക്കാർ എംപ്ലോയീസ് ആയിട്ടുള്ള, ലിവിംഗ് കോസ്റ്റ് കൊച്ചി അപേക്ഷിച്ച് 2 പകുതി താഴെയുള്ള ഈ ട്രിവാൻഡ്രത്ത് ഈ ബിസിനസ് പോലെ സ്പ്രെഡ് ചെയ്യാൻ അല്ലെങ്കിൽ ബിസിനസ് വളർത്താനുള്ള വലിയ സാധ്യതയുണ്ട്. ആ സാധ്യതയെ ഉപയോഗിക്കാനുള്ള കരുത്തുള്ള അല്ലെങ്കിൽ അതിനുള്ള ഭാഗ്യം കിട്ടിയ എന്താ പറയുക, വളരെ കുറച്ച് ആൾക്കാരാണ് സത്യത്തിൽ ഇന്ന് ഈ ഹോളിലേക്ക് എത്തിയത്. അപ്പൊ നിങ്ങൾ വലിയ ഭാഗ്യമുള്ള ആൾക്കാരാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ വളരെ പെട്ടെന്ന് എന്റെ എക്സ്പീരിയൻസിലേക്ക് ഒന്ന് കടക്കാം. വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യാം. ആ സ്ലൈഡ് ഒന്ന് ക്ലിയർ ചെയ്യൂ. പേര് പറഞ്ഞു അനീഷ് എന്നാണ്. അതിനൊക്കെ സാറ് പറഞ്ഞു ചെറിയ ചായക്കട എന്നാ തുടങ്ങിയെന്ന് പറഞ്ഞു. ചെറിയ ചായക്കട ഒന്നുമല്ല, ഞാൻ ഒന്നും ചെറുതായി തുടങ്ങാറില്ല. സംഭവം എനിക്ക് ഈ ബിസിനസ് തുടങ്ങിയപ്പോൾ 10-30 ലക്ഷം രൂപയുടെ കട ഉണ്ടായിരുന്നു. അതൊന്നും ചെറുതായി ചെയ്തിട്ടില്ല, എല്ലാം വലുതായി ചെയ്തിട്ട് തന്നെയാണ്. എന്റെ റെസ്റ്റോറന്റിൽ നിന്ന് ലൈസൻസ് തന്ന ആളെ ഇവിടെ ഇരിക്കുന്നു, നമ്മുടെ സുല്ലാൽ സാർ. അദ്ദേഹം എന്റെ ലൈസൻസ് എന്റെ റെസ്റ്റോറന്റിൽ എന്നോട് പറഞ്ഞു ഇങ്ങനെ, അണ്ണ അണ്ണൻ ഒന്നും നോക്കണ്ട, അണ്ണൻ തുടങ്ങിക്കോ, ലൈസൻസ് ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അങ്ങനെ ഇത് ഒരു 1.5 വർഷം എന്റെ ഹോട്ടൽ നടത്തി കഴിഞ്ഞപ്പോഴേക്കും ഞാനിത് കൂട്ടി. വല്ലാണ്ട് ലാഭം കൂടിയപ്പോഴത്തേക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റാതായി, ഞാനിത് കൂട്ടി. കൂട്ടി കഴിഞ്ഞപ്പോൾ അണ്ണൻ എന്ത് പരിപാടിയാണ് കാണിച്ചത്, ഞങ്ങൾ ഏറ്റവും നല്ല വൃത്തിയുള്ള മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും വൃത്തിയുള്ള ഹോട്ടലിനുള്ള അവാർഡാണ് തരാനിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കും അത് കൂട്ടി കളഞ്ഞല്ലോ. സത്യം പുള്ളി എന്നോട് പറഞ്ഞതാക്കാം.
അപ്പൊ അത് അത് കൂട്ടി അതിന് മുമ്പുള്ള ബിസിനസ് ഒക്കെ പോയി. ഭൂഗോളത്തിന്റെ സ്വന്തം കണക്കിലാണോ തിരകൾ? മറ്റേ സിനിമ പറഞ്ഞ പോലെ 30 ലക്ഷം രൂപയുടെ കടം വീഴണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം എന്ന് ബോധ്യപ്പെടുകയും അതിനു പറ്റിയൊരു ഓപ്പർച്യൂണിറ്റി അന്വേഷിച്ച് നിൽക്കുകയും ചെയ്യുന്ന സമയത്താണ് ശരിക്കും മൈലേജ് സ്റ്റേമ എനിക്ക് കിട്ടുന്നത്. എക്സ്പീരിയൻസ് വളരെ എളുപ്പത്തിൽ പറഞ്ഞാല് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എന്റെ ആദ്യ മാസ വരുമാനം ഇവിടെ കാണാൻ നിങ്ങൾ 663 രൂപയാണ് ആദ്യത്തെ മാസം മൈലേജ് ഇവിടെ കിട്ടിയത്. ഒരുപക്ഷെ ഈ ഹോളിൽ ഇരിക്കുന്നതിൽ പല ആൾക്കാരും ഈ കമ്പനി ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിട്ടുള്ള പലർക്കും ആദ്യം 800, 500, 300 ഒക്കെ വരുമാനം അല്ലെങ്കിൽ 1000 രൂപയൊക്കെ വരുമാനം കിട്ടുമ്പോൾ ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് നിങ്ങൾ ആലോചിക്കും? ഞങ്ങൾക്കും ഒക്കെ ഇങ്ങനെയാണ് തുടക്കത്തിൽ പോയിരുന്നതെന്ന് മനസ്സിലാക്കുക. ഞങ്ങൾക്കും ഒക്കെ ഇങ്ങനെ 600, 700 ഒക്കെ ആയിരുന്നു തുടക്കത്തിൽ കിട്ടിയത്. രണ്ടാമത്തെ മാസം അത് 1800. തിരുവനന്തപുരം ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം തിരുവനന്തപുരത്തിന് തൊട്ടപ്പുറത്ത് തിരുവനന്തപുരത്തിന് ഇത്തിരി ദൂരം പോയാൽ മതി. രാവിലെ ഞാൻ ആലപ്പുഴ ഒരു ട്രെയിൻ കയറി തിരുവനന്തപുരത്ത് വരും. അവിടുന്ന് അടുത്തൊരു ചെറിയ ട്രെയിൻ കയറിയിട്ട്, ചെറിയ ട്രെയിൻ എന്ന് പറഞ്ഞാൽ മെമു പോലത്തെ ഒരു ട്രെയിൻ, അതിൽ കയറി നേരെ കുഴിത്തുറ പോകും. അവിടുന്ന് അടുത്തൊരു ബസ് കയറി കുത്തഞ്ഞേതാന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് അവിടെ ഒരു ഫ്രാഞ്ചൈസി ഉണ്ട്. അവിടെ നിന്ന് പൂച്ച കുഞ്ഞുങ്ങളെ കടിച്ചു വലിച്ച് കൊണ്ടുവരുന്ന കണക്ക് 30,000, 40,000 രൂപയുടെ പ്രൊഡക്റ്റ് കടിച്ചു വലിച്ച് ആലപ്പുഴയെ കൊണ്ട് കൊടുത്ത് റീറ്റെയിൽ ചെയ്തിട്ടാണ് നമ്മൾ പരിപാടി തുടങ്ങുന്നത്. എനിക്കന്ന് TC എന്താണെന്നോ ATC എന്താണെന്നൊന്നും അറിയത്തില്ല. കാര്യം മാഷിക്ക് ഭഗവതിയെ മുമ്പ് കണ്ട് പരിചയമില്ലാന്ന് മഞ്ജുവാരി ആറാന്നപ്പനാണി പറഞ്ഞ കണക്ക് ഒരു TC എന്റെ നാട്ടിൽ കണ്ട് പരിചയമില്ല, ATC കണ്ട് പരിചയമില്ല, STC കണ്ട് പരിചയമില്ല. മൈലേജ് സെയിൽ ചെയ്യുന്ന ആളെന്ന് പറഞ്ഞാൽ ഞാനും മാത്രമേ 2014 സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. എന്റെ ബ്രദറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ഈ ബിസിനസ് തുടക്കത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളി കൂടുതലും നോർത്ത് ഇന്ത്യ ആയിരുന്നു ഫോക്കസ് ചെയ്തിരുന്നത്. അങ്ങനെ ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ആദ്യം പോയത്. 15 പ്രൊഡക്റ്റ് മൈലേസിയയിലുണ്ട്, 150 ഫ്രാഞ്ചൈസി ഉണ്ട് ഇന്ത്യയിൽ. ഇന്ന് 15 സ്ഥാനത്ത് 150 പ്രൊഡക്റ്റ് മൈലേസിയയിലുണ്ട്, 1000+ ഫ്രാഞ്ചൈസി ഉണ്ട്. അന്ന് തിരുവനന്തപുരത്ത് 30 രൂപയ്ക്ക് 35 രൂപയ്ക്ക് ഊണ് കിട്ടുന്ന കട ഏതാണെന്ന് ശരിക്ക് വ്യക്തമായിട്ട് അറിയാം. ഇപ്പോഴും എനിക്കറിയാം. അത്രയും എന്താ പറയണ്ടത്, ക്രൈസിസിലൂടെയാണ് തുടക്കത്തിൽ ഈ ടീം ബിൽഡ് ചെയ്യാന്ന് പറഞ്ഞൊരു പണിയുണ്ട്. ഈ ബിസിനസ് ഒരാളെ പഠിപ്പിച്ച് പരിശീലിപ്പിച്ച് നമ്മളെക്കാൾ കഴിവും കാര്യപ്രാപ്തിയുള്ള ആളാക്കി ഒരാളെ ബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് തുടക്കക്കാർക്ക് തോന്നിയേക്കാം. ആ ജോലി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ 1 വർഷവും 5 മാസവും എത്തി. ഇപ്പോൾ 2015 ജൂലൈ മാസം 29 കേരള നിയമസഭയുടെ എക്സ്ട്രാ ഓർഡിനറി ഗസറ്റിലൂടെ അന്നത്തെ ഫിനാൻഷ്യൽ മിനിസ്റ്റർ ആയിരുന്ന KM മാണി സാർ ഡയറക്ട് സെല്ലിംഗ് ഒരു ജെനുവൻ ബിസിനസ് മോഡലാണെന്ന് പറയുകയും അതിന്റെ വാർത്തകൾ പത്രത്തിൽ വരികയും ചെയ്തതോടുകൂടി ആളുകൾ ഈ ഇൻഡസ്ട്രിയിലേക്ക് സത്യം പറഞ്ഞാൽ പതുക്കെ കാലെടുത്ത് വെച്ചു തുടങ്ങി. അത് കഴിഞ്ഞ 6 മാസം കഴിഞ്ഞപ്പോൾ 2016 March 4 കൊച്ചിയിലെ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തു. ഇതോടുകൂടി ഞാൻ വീട്ടിൽ കയറുന്ന അവസാനിപ്പിച്ചു. കാര്യം ഈ ബിസിനസിന് വേണ്ടി ഓടി നടക്കാൻ തുടങ്ങി. കാര്യം 2,10,000 ഒരു യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. കാര്യം ആദ്യത്തെ 1.5 വർഷക്കാലം ഇത് കിട്ടിയ ആൾക്കാരെ കണ്ടിട്ടില്ല. ചെന്നൈയിൽ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിന് പോയപ്പോൾ ആദ്യമായി DB അനന്തനാരായണ എന്നൊരു സയന്റിസ്റ്റിനെ പരിചയപ്പെട്ടു. ഒരു ശാസ്ത്രജ്ഞനെ ജീവിതത്തിൽ കാണുന്ന ആദ്യമായിട്ടാ ഞാൻ പോയി ഇങ്ങനെ തൊട്ടൊക്കെ നോക്കി. അദ്ദേഹത്തെ ഒരു സയന്റിസ്റ്റാണ്. അപ്പം ക്ഷയിക്കാൻ കൊടുക്കാൻ നമുക്ക് പുള്ളി സമയമില്ല. പുള്ളി പെട്ടെന്ന് പോയി. ഞാൻ ഇങ്ങനെ പുറകിൽ കൂടെ തൊട്ട് നോക്കി. അപ്പൊ ഞാൻ ആലോചിച്ചത്രയോളൂ, ഇത്രയും വലിയ പ്രൊഫൈലുള്ള കേന്ദ്ര ആയുഷ് മന്ത്രാലയത്തിന്റെ ആയുഷ് കൗൺസിലിൽ മെമ്പർ ആയിട്ടുള്ള ഒരു സയന്റിസ്റ്റിന് ഡാബറിന്റെ ഹിന്ദുസ്ഥാനിലൂടെ ഒക്കെ തലവനായി 10 വർഷത്തിലേറെ ജോലി ചെയ്തൊരു മനുഷ്യൻ മൈലേജ് സെയിൽ എന്നൊരു കമ്പനി വിശ്വസിച്ച് തന്റെ കരിയർ ഈ കമ്പനിയോടൊപ്പം നടത്താമെന്നുണ്ടെങ്കിൽ എവിടെ എത്തൂലെന്ന നാട്ടിലെ മുഴുവൻ ആൾക്കാരും എഴുതി തള്ളി എനിക്കെന്തുകൊണ്ട് ഈ ബിസിനസ് ചെയ്തുകൂടാ എന്ന സാമാന്യ ബുദ്ധി എനിക്കുണ്ടായി. ആ ബുദ്ധിക്ക് ഞാൻ മൂടിക്കൊണ്ടു. 2,10,000 ആഴ്ച വാങ്ങിച്ച പല ആൾക്കാരെയും ചെന്നൈ വെച്ച് ഞാൻ കണ്ടു. തിരിച്ചു വന്നത് വർദ്ധിത വീര്യമായിട്ടാണ്. അന്തര സിനിമ നവ്യനായരെ പോലെ ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. 2 വർഷം കിട്ടുന്നതിനെ ഞാൻ കണ്ടു. തിരിച്ചു വന്ന് നാട്ടിൽ പലരോടും പറഞ്ഞു. ആരെയും വിശ്വസിക്കട്ടെ, ഇതാരും വിശ്വസിക്കുന്നില്ല. ഞാൻ ഓടി നടന്ന് എല്ലാവരോടും പറയുക. പിന്നീട് എനിക്ക് മനസ്സിലായി ഇത്രയും ആവശ്യമുള്ള ആവശ്യമില്ല. ഒരു ഇത്തിരി പൊടിക്ക് കുറച്ചിടണമെന്ന് മനസ്സിലായി. 2 10 പറയാതായി. 1 ലക്ഷം വരെയൊക്കെ പറയൂ. അപ്പൊ കുറെ ആൾക്കാരൊക്കെ ബിസിനസ്സിലേക്ക് പയ്യെ വരാൻ തുടങ്ങി. അങ്ങനെ 2016 ഒരു പകുതിയൊക്കെ ആയപ്പോഴേക്കും ബിസിനസ് കേരളത്തിൽ എല്ലായിടത്തും കേരളത്തിന് പുറത്തോട്ടും ഒക്കെ നന്നായി പോയി. ഈ കമ്പനിയിൽ നിന്ന് എന്റെ അക്കൗണ്ടിലേക്ക് ആദ്യത്തെ 2,10,000 വന്നു. എന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കം നിങ്ങൾക്ക് കാണാം. പിന്നെ ഒരു 3-4 മാസം 2,10,000 ഇങ്ങനെ ECG ഗ്രാഫ് പോലെ കയറി ഇറങ്ങിയൊക്കെ തിന്നു. കാര്യം ഈ കടമെല്ലാം തീരുമ്പോൾ മനുഷ്യന്റെ പ്രശ്നം ഉണ്ടാവുമല്ലോ. എന്താണ് ഭക്ഷണം നിറച്ച് കഴിഞ്ഞ് എന്ത് തോന്നുന്നു? ഹലോ, ആ ഉറങ്ങാൻ തോന്നുന്നു. അപ്പൊ കടമെല്ലാം തീർന്നപ്പോൾ എനിക്കൊരു വിശപ്പില്ലായ്മ അനുഭവപ്പെട്ടു. അടിസ്ഥാനപരമായി എന്റെ അച്ഛനൊരു സാധാരണക്കാരനായ ഒരു കാർ ഡ്രൈവർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ എന്റെ ജനസിൽ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ള സത്യം ഞാൻ തിരിച്ചറിയും. അങ്ങനെ വലിയ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നേടാനായിട്ട് എന്നെ തന്നെ റിഫൈൻ ചെയ്ത് പല ട്രെയിനിങ്ങുകൾക്കൊക്കെ പോയി ഇരുന്ന് കുറച്ചുകൂടെയൊക്കെ ഹൈത്തിങ് ഒക്കെ ആയി. അതിന് മുമ്പേ വലിയ സ്വപ്നങ്ങളുണ്ടെങ്കിലും വലിയ വന്യമായ പല സ്വപ്നങ്ങളും ഒരു കാറൊക്കെ കിടക്കുമ്പോൾ നമ്മൾ അതിന് കുറെ എഴുതിയിടും. അനീഷ് ജീന്ന് എഴുതിയിടും. എഴുതിയിട്ടത് എന്റെ ആയെന്ന് എന്റെ വിശ്വാസം. ആ സമയത്തേക്ക് നമ്മൾ പ്രാർത്ഥിക്കും, ദൈവമേ പാവത്തങ്ങൾക്ക് ഇത്രയും സൗന്ദര്യം തരരുതെന്ന് കൽപ്പന ഒരു സിനിമയെ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അതുപോലെ ഞാൻ പ്രാർത്ഥിക്കും ദൈവമേ പാവത്തെങ്കിലും നീ ഇത്രയും സ്വപ്നങ്ങളുള്ളവനാക്കി മാറ്റരുതേ എന്ന്. നിങ്ങൾ ആലോചിക്കും, ഇയാൾ സിനിമാ കഥയാണല്ലോ മുഴുവൻ പറയുന്നത്. നിസ്വർണം ഇത് കണ്ടാ പോലെ ഓർത്ത് വെക്കണം, വെറുതെ കാശൂർ കളഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ഓർത്തിരിക്കാനും കൂടെ നമുക്ക് ഹലോ പറ്റണം. നിസ്വർണം ഇത് പ്രയോജനപ്പെടേണ്ട എവിടെയെങ്കിലും ഒക്കെ ഇത് പ്രയോജനപ്പെടുമെന്ന് മനസ്സിലാക്കും. എന്തായാലും ഇങ്ങനെ ഒരു വരുമാനം വന്നു. 2017 ആയപ്പോ എന്റെ സീലിംഗ് ഒക്കെ സ്റ്റേബിൾ ആയി. 17 തൊട്ട് ഇങ്ങോട്ട് എല്ലാ ആഴ്ചയിലും ഒരാഴ്ച പോലും മുടങ്ങാതെ വരുമാനം വന്നു. അതിൽ ആദ്യത്തെ മാസം കിട്ടിയ വരുമാനം 863 രൂപയാണെങ്കിൽ 2021 ഒരു ക്വാർട്ടറിൽ മുബീൻ സാറ് കാണിച്ചാണെങ്കിലുള്ള വരുമാനം നോക്കിയാൽ അദ്ദേഹത്തിന്റെ അത്രയൊന്നും ഇല്ലെങ്കിലും 82 ലക്ഷം രൂപ 3 മാസത്തെ, അതായത് ഒരു ക്വാർട്ടറിലെ ഇൻകം, ഒരു മാസം ശരാശരി 2 ഡിസ്ട്രിബ്യൂഷൻ കൂടെ നോക്കിയാൽ 38 ലക്ഷം രൂപ വരെയൊക്കെ ഒരു മാസം വരുമാനം വാങ്ങുന്ന മാസങ്ങള് തുടർച്ചയായി ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു. 2,10,000 ഒരു തുടർക്കഥയായി. 2014, 2015, 2016, 2017, 2018 ഇങ്ങനെ ആ തുടക്കത്തിൽ ചെറിയ ഇന്ന് വളർന്ന് 17 തൊട്ട് ഇങ്ങോട്ട് 17, 18, 19, 20 ഒക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാഴ്ച കോവിഡ് വന്നു. അങ്ങനെ 2,10,000 കുത്തി ഒരുക്കി താഴെ പോയി. 80,000 രൂപയെ താഴെ നോക്കിയാൽ മതി. അടുത്ത ആഴ്ച 17,000, അതിനടുത്ത ആഴ്ച 16,000. ഇത്രയായപ്പോഴത്തേക്കും കേരള മുഖ്യമന്ത്രി TV എന്ന് പറഞ്ഞു അവശ്യ വസ്തുക്കൾ വയ്ക്കുന്ന കട ആഴ്ച 2 ദിവസം തുറക്കാം. അപ്പൊ നമ്മുടെ ആൾക്കാരെ കുളിക്കാനായിട്ട് പല്ല് തേക്കാനായിട്ട് എന്ത് വാങ്ങിക്കാൻ തുടങ്ങി, വേസ്റ്റ് വാങ്ങിക്കാൻ തുടങ്ങി. അടുത്ത ആഴ്ച എനിക്ക് 54,000 രൂപയായി. അതിനടുത്ത ആഴ്ച അവർ കുളിക്കാനുള്ള തീരുമാനിച്ചോട് കൂടി വരുമാനം വീണ്ടും കുത്തനെ കൂടി 100,000 ആയി. 1,21,000 അടുത്ത ആഴ്ച സീലിംഗ് ആയി. ഹലോ, ഇത്ര ഉള്ളൂ. നിങ്ങളല്ലാണ്ട് ആരെ പണിയൊന്നും ഇതിനകത്ത് എടുക്കണ്ട. ഇത് കണ്ട് പേടിക്കൊന്നും വേണ്ട. ഹലോ, തുടക്കത്തിൽ ഇച്ചിരി പണിയൊക്കെയുണ്ട്. ഇച്ചിരി കഴിയുമ്പോൾ ആന നടക്കുമ്പോൾ ആരുണ്ടോ തിരിഞ്ഞു നോക്കാറില്ല എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ പുറകോട്ട് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ബിസിനസ് കൂടെ 2,10,000 പുറകെ ഇങ്ങനെ വന്നുള്ളൂ. ആ രീതിയിലേക്ക് ഇൻകം ഒക്കെ മാറി ജീവിതത്തിൽ ഒത്തിരി മാറ്റം. കോവിഡിന് ശേഷം ഇങ്ങനെ തുടർച്ചയായി 2 ഡിസ്ട്രിബ്യൂഷിപ്പില്, ഈ കഴിഞ്ഞ ആഴ്ച വരെ 2 ഡിസ്ട്രിബ്യൂഷിപ്പില് സീലിംഗ് റെഗുലറായി വന്നു. ഇഷ്ടംപോലെ മാറ്റങ്ങൾ എന്റെ ജീവിതത്തിൽ വന്നു. 2017 അവസാനമായപ്പോൾ തന്നെ BMW കാറിലേക്കൊക്കെ എത്തി. അതിന്റെ നമ്പറുണ്ട്, 210 ആണ്. 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് 210,000 വാങ്ങിക്കണമെന്ന് പറഞ്ഞ് പാർശ്വവൽക്കരിക്കപ്പെട്ട് സമൂഹത്തിൽ ഒരു വിലയില്ലാതെ കിടന്ന 2,10,000 വരെ വില ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞ ബിസിനസ്സാണ് മൈലേജ് മാർക്കറ്റിംഗ് എന്ന് പഠിക്കുക. 210,000 ഒരു മൂല്യമില്ലായിരുന്നു. നമ്മളീ പണിക്ക് ഇറങ്ങിയതിന് ശേഷം അല്ലേ സുല്ലാൻ സാറേ 2 കോടി രൂപ വില ഉണ്ടായത്. അപ്പൊ ലോകത്ത് എല്ലാ സമയത്തും ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ദാരിദ്ര്യവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ തുടർച്ചയായി 5, 10, 20 വർഷം ഒക്കെ വരുമ്പോൾ ആൾക്കാർ വിചാരിക്കും, ഓ എന്റെ ജീവിതം ഇത് തന്നെ കഴിക്കുന്നു, ഇത് കഴിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കുക. പണ്ട് ഞങ്ങൾ എപ്പോഴും പറഞ്ഞൊരു കഥയുണ്ട്, മറ്റേ കഥയല്ല, ഒരു ഈ എന്താ പറയുക, അരിയാട്ടുന്ന അമ്മയില്ലേ, അമ്മിയുണ്ട്, അതിന് മുകളിൽ ഒരു കുഴവിയുണ്ട്. അപ്പൊ ഈ കുഴവി ഇങ്ങനെ ഇങ്ങനെ കിടന്ന് കറങ്ങുക, കുറേ വർഷം കുഴവി ഇങ്ങനെ കറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മിക്ക് ഇത് കണ്ടിട്ട് ഭയങ്കര എന്താ പറയുക തമാശയും ഒക്കെ തോന്നും. അമ്മി പറഞ്ഞു, എന്നാലും എന്റെ കുഴവി, നിന്റെ കാര്യം വലിയ കഷ്ടമാണ്, നിന്റെ അപ്പനപ്പൂമായി തൊട്ടേ ഇങ്ങനെ കിടന്ന് കറങ്ങും, നിന്റെ കാര്യം കൊടുത്ത് എനിക്ക് വലിയ സങ്കടമുണ്ട് എന്ന് കളിയാക്കിക്കൊണ്ട് ആര് പറഞ്ഞു, ഈ അമ്മി പറഞ്ഞു. അപ്പൊ കരഞ്ഞുകൊണ്ട് കുഴവി പറഞ്ഞു, എനിക്ക് ഒരു ദിവസം വരും. അങ്ങനെ എനിക്ക് ഏതോ രാജ്യത്ത് എവിടെയോ ഒരുത്തൻ ഗ്രൈൻഡർ കണ്ടുപിടിച്ചു. അന്ന് മുതൽ കുഴവി എവിടെ ഇരിക്കാനും അമ്മി കിടന്ന് കറങ്ങണത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇത് മാത്രമേ ഉള്ളൂ, നിങ്ങൾ കല്ലാണ്ട് കഷ്ടപ്പാടിലൂടെ ബുദ്ധിമുട്ടുകളെ പോകുമ്പോൾ മനസ്സിലായിക്കോ, നിങ്ങളുടെ കഷ്ടപ്പാട് ബുദ്ധിമുട്ട് എന്നും ഇങ്ങനെ തുടരത്തൊന്നുമില്ല. പക്ഷെ നിങ്ങൾ അനുവദിച്ചാൽ അത് കൂടെ കാണും. നിങ്ങൾ അതിൽ നിന്ന് പുറത്തുകടക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാൽ വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഞങ്ങളുടെയൊക്കെ ലൈഫ് തരുന്ന മെസ്സേജ് എന്നെ സംബന്ധിച്ച് അത് തന്നെയാണ്, എന്നെ സംബന്ധിച്ച് അത് തന്നെയാണ് മെസ്സേജ്. അപ്പം എപ്പോഴും ഒരേ അവസ്ഥയിൽ കൊടുക്കാൻ പോകത്തില്ല, ഇത് വ്യത്യാസപ്പെടുന്നു, അത് വെറുതെ വരത്തുമില്ല. നമ്മളെടുക്കുന്ന പെയിൻ അനുസരിച്ചാണ് അത് വരുന്നത്. അങ്ങനെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ, വാഹനങ്ങളൊക്കെ വന്നു, ഓരോ സാമ്പത്തിക വർഷവും വലിയ വരുമാനം വന്നു. ഒരു 2018-19 എന്റെ പേര് അഡ്രസ്സൊക്കെ നിങ്ങൾക്ക് കാണാം, മൈലേസിയൽ കമ്പനിയിൽ നിന്ന് 1,10,000, 18-19, 19-20 ആയപ്പോഴേക്കും അത് 1,74,00,000 ആയി. 2020 പറഞ്ഞ കറക്റ്റ് കൊറോണ വർഷം, 20 മാർച്ച് 23 കൊറോണ വന്നു, 20 ഏപ്രിൽ 1 തൊട്ട് ഫിനാൻഷ്യൽ ഇയർ തുടങ്ങി. അടുത്ത ഫിനാൻഷ്യൽ ഇയർ വരുമ്പോഴേക്കും അത് 1,76,00,000 ആയി കൂടി. എന്ന് വെച്ചാൽ 2,00,000 രൂപ അന്നിട്ടും കൂടിയിട്ട് ഒന്നും കുറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ കോവിഡ് വന്നിട്ട് പോലും 1 രൂപ താഴോട്ട് പോവാത്തൊരു ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അത്രയും സാധ്യതയുള്ള ഒരു ബിസിനസ്സാണ് നമ്മുടെ ഉള്ളത്. അങ്ങനെ ഒത്തിരി ഒത്തിരി മാറ്റം വന്നു. മാസം എങ്ങനെ പോയാലും ശരാശരി ഒരു 5-6 ലക്ഷം രൂപയൊക്കെ GST അടയ്ക്കുന്നുണ്ട്. മലയാള മനോരമയിൽ ഒരു നവ ബിസിനസ് മേഖലയിൽ കൂടെ വിജയിച്ച ആൾക്കാരെ കുറിച്ച് ഒരു ഫീച്ചർ ഒക്കെ വന്നു. എന്റെ കുടുംബത്തെ നിങ്ങളിവിടെ കാണാം. ഇത് ബിസിനസ് വോളിയമാണ്. ഓർഗനൈസേഷൻ മണ്ണിൽ 114 കോടി, ഓർഗനൈസേഷൻ ഡ്യൂവിൽ 340 കോടി ഒക്കെ കംപ്ലീറ്റ് ആയി. ഇപ്പൊ ഈ ID UTC എന്ന റാങ്കിലേക്ക് പോകുന്നു. 2ാമത്തെ ഡിസ്ട്രിബ്യൂഷൻ ദൈവം അനുഗ്രഹിച്ചാൽ ഇവോള് പ്രോഗ്രാമിന് ഡയമണ്ട് എന്ന റാങ്കിലേക്ക് എത്തും. അടുത്ത ഡിസ്ട്രിബ്യൂഷൻ NDC ഒക്കെ എത്തി. ഇങ്ങനെ ഒത്തിരി ഒത്തിരി മാറ്റം എന്റെ ജീവിതത്തിൽ വന്നത്. ഞാൻ ജനിച്ചു വളർന്ന വീടാണ്. 18 വയസ്സ് വരെ ആലപ്പുഴ പുന്നപ്ര
നോർത്ത് പഞ്ചായത്തിൽ ഈ വീട്ടിലാണ് താമസിച്ചത്. വീട് ഇപ്പോഴും ഉണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ 3 വർഷം മുമ്പ് എടുത്ത ഫോട്ടോ. ഈ വീട്ടിൽ താമസിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞില്ല, നമ്മൾ രക്ഷപ്പെടുന്നു. അങ്ങനെ അറിഞ്ഞിരുന്ന അന്നത്തെ ഫോട്ടോ എടുത്ത് വെച്ചാൽ, അപ്പൊ ഇത് ആ പ്രതിസന്ധി സമയത്ത് ഈ വീട്ടിൽ നിന്നാണ് 18 വയസ്സ് വരെ ഞാൻ സ്കൂളിൽ പോയതും പഠിച്ചതും. ഒരു സർക്കാർ മീഡിയം സ്കൂളിലാണ്, മലയാളം മീഡിയം സ്കൂളിലാണ് പഠിച്ചത്. ഒത്തിരി കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ ഡയറക്ടറിംഗ് കമ്പനിയുടെ മീറ്റിംഗ് കേൾക്കുമ്പോൾ ഒരുമാതിരിപ്പെട്ട പുതിയ ആൾക്കാരൊക്കെ വന്നിട്ട് പറയും, ഉമ്മാരെ എല്ലാ കഷ്ടപ്പാടിന്റെ ദാരിദ്ര്യത്തിന്റെയും കഥ ആദ്യം പറയും. ഹലോ, അതിന്റെ അർത്ഥം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ നമ്മള് പറയത്തല്ലേ ചുണ്ണാമ്പ് വെറ്റയിൽ കഴിച്ചിട്ട് നന്നായി ചവച്ചു കഴിയുമ്പോൾ തവന്നു വരുന്നു. അതുപോലെ കുറെ കഷ്ടപ്പാടും ദുരിതമൊക്കെ ഇട്ട് ചവച്ച് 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 ചവച്ചാണ് ചുമന്ന് പുറത്തോട്ട് വരുന്നത്. എസ്ഓർണോ, ഏതൊരാളുടെ ജീവിതത്തിൽ കുറെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും കിടക്കുമ്പോഴത്തേക്ക് അവനൊരു സാധനം കിട്ടും, അതാണ് അവന്റെ എക്സ്പീരിയൻസ്. എസ്ഓർണോ, ആ എക്സ്പീരിയൻസിന് അവൻ ജീവിതത്തിൽ വില കൊടുക്കുമ്പോൾ അവന്റെ ജീവിതത്തിന് പയ്യെ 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 കളർ പിടിച്ചോളും. ഈ വീട് ഞാൻ ഈ കമ്പനിയുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല എന്റെ ജീവിതത്തിൽ ഇതൊന്നും നടക്കുമെന്ന്. പിന്നെ ഇഷ്ടംപോലെ പ്രോപ്പർട്ടികൾ വാങ്ങിക്കാനും, ആലപ്പുഴയ്ക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ ആലപ്പുഴക്കാർക്ക് ഇച്ചിരി പൈസ കിട്ടി ആദ്യം ചെയ്യുന്ന ഒരു ഹൗസ് ബോട്ട് വാങ്ങിക്കാനുള്ള 6 ബെഡ്റൂമും മനോഹരമായ ഹോളും ഒക്കെ ഉള്ള ഹൗസ് ബോട്ടുകളിലേക്കും ഒക്കെ ജീവിതം ബിസിനസ് എന്നെ കൊണ്ട് എത്തിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ഒരു സാധാരണക്കാരൻ എവിടെ എത്തൂല എന്ന് ഉറപ്പിച്ചു. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഒരു ഹെർബൽ പേസ്റ്റ് 100 രൂപ ഉണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കും. ഒരു സൈഡിലോട്ട് പോകാൻ 100 രൂപയും തിരിച്ചു വരാൻ ഹെർബൽ പേസ്റ്റ്. പക്ഷെ നമ്മുടെ ആൾക്കാർ ഇപ്പൊ എങ്ങനെയാ, ഇപ്പൊ എങ്ങനെ ഫീൽഡിൽ പോകുന്നത്? 500 രൂപ വേണം. കോഴിക്കോടാണ് പോകുന്നതെങ്കിൽ പാരഗണിയും ഒരു ബിരിയാണിയും കൂടെ കഴിക്കാനുള്ള പൈസ കൈ വേണം, എങ്കിലേ പോവുള്ളൂ. എസ്ഓർണോ, പക്ഷെ ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ അങ്ങ് ഇറങ്ങരുത്, വേറെ നിവൃത്തി ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അനാഥ കുട്ടികൾ ആത്മഹത്യ ചെയ്യാറില്ല എന്ന് പറയും, കേട്ടില്ലേ? അതിന് അവര് അവർക്കൊരു ഒരു ഓപ്പർച്യൂണിറ്റിയുടെ ആവശ്യമുള്ളൂ. നഷ്ടപ്പെടാനൊന്നുമില്ല. സനാതനായവനാണ് അല്ലെങ്കിൽ എല്ലാവരും അച്ഛനും അമ്മയും ഒക്കെ ഉള്ളവരാണ് ഇച്ചിരി മനപ്രയാസം അപ്പൊ തന്നെ പോയി സുദ്ധിടിക്കുന്നത്. എസ്ഓർണോ, അതുകൊണ്ട് നമ്മളും ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത ആൾക്കാരായിട്ട് ജീവിക്കും. അപ്പൊ ഭാരം പൊതുവെ കുറവായിരിക്കും, ടെൻഷൻ ഒന്നുമില്ല, വളരെ ഫ്രീ ആയി നമുക്ക് ജീവിക്കാൻ പറ്റും. ഇങ്ങനെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വന്നു ജീവിതത്തിൽ. ഇതൊരു ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പണി തുടങ്ങിയിട്ടില്ല, പ്ലാനേ വരച്ചിട്ടുള്ളൂ. മൈലേജിൽ എന്തെങ്കിലുമൊക്കെ തരണം. അടുത്ത ആഴ്ചകളൊക്കെ, അടുത്ത മാസങ്ങളിൽ, അടുത്ത മാസം ഇതിന്റെ പണിയൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുകയാണ്. ഓരോ ബുധനാഴ്ച വരുന്ന വരുമാനം തുടക്കത്തിൽ എനിക്ക് മിച്ചമാണെങ്കിൽ ഇപ്പോൾ ഓരോ ബുധനാഴ്ച ഇങ്ങനെ നോക്കിയിരിക്കും. കാര്യം എന്താ, തുടക്കത്തിൽ 2,10,000 നിങ്ങൾക്ക് വലുതായിട്ടൊക്കെ തോന്നും. ഇപ്പൊ പലരുടെയും മനസ്സിൽ പറയും 2,10,000 ആഴ്ചയിൽ, മാസം 8 ലക്ഷം, നമുക്ക് അത്രയും വലിയ സ്വപ്നമൊന്നും ഇല്ലേ എന്നൊക്കെ നിങ്ങളുടെ പലരുടെയും മനസ്സിൽ പറയും. ഇതുകൊണ്ട് കിട്ടി, എന്താ, കുറച്ചുകൊണ്ട് കിട്ടിക്കഴിയട്ടെ, ഈ അഭിപ്രായമൊക്കെ മാറും. ആശയാണ് നിരാശയ്ക്ക് കാരണമെന്ന് പണ്ട് ശ്രീബുദ്ധ പറഞ്ഞ പോലെ, അനന്തമായ ആശകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉള്ളവരായിട്ട് ആര് മാറും? ഹലോ, നമ്മൾ ഓരോരുത്തരും മാറും, ഇല്ലെന്നൊന്നും ആരും പറയണ്ട. അപ്പൊ വലിയ സ്വപ്നങ്ങളിലേക്കും ആഗ്രഹങ്ങളിലേക്കും നമ്മുടെ മനസ്സിനെ കൊണ്ട് എത്തിച്ചു. എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇങ്ങനെ എന്നിയാൾ ഒരുങ്ങാത്ത, എന്താ പറഞ്ഞാൽ തീരാത്ത സൗഭാഗ്യങ്ങൾ ഈ ബിസിനസ്സിൽ ഏറ്റെടുത്തു, പ്രവർത്തിച്ചു, പ്രതിസന്ധികളെ തന്റെ ഇടത്തോടെ നേരിട്ടു എന്നുള്ള ഗുണം കൊണ്ട് എനിക്ക് ഒത്തിരി നേട്ടങ്ങൾ ഈ ബിസിനസ് കിട്ടിയിട്ടുണ്ട്. ഇതിനേക്കാളൊക്കെ എനിക്ക് സന്തോഷം. എന്നേക്കാൾ പെട്ടെന്ന് 2 ദിവസം മുമ്പേ സൂയിസൈഡ് ചെയ്യാനിരുന്ന ആളാണ് ശരൺ. ഹലോ, അത് എന്നേക്കാൾ 2 ദിവസം മുമ്പേ സാറ് തിങ്കളാഴ്ചയാണ് ഞാൻ ഉറപ്പായിട്ട് ശനിയാഴ്ച വഹിക്കും എന്ന് തീരുമാനിച്ചിരുന്ന ആളാണ് ശരൺ. അങ്ങനെ തീരുമാനിച്ച കുറെ ആൾക്കാര്, ഇഷ്ടംപോലെ ആൾക്കാര്, അതായത് ഞാൻ 2014-15 ഒക്കെ പ്ലാൻ പറയാൻ ചെന്ന സമയത്ത് അടുക്കളയിൽ കൂടെ ഇറങ്ങി ഓടിയ പലരും ഇപ്പൊ ബെൻസിലും ഓടിയിലും BMW ഒക്കെയാണ് നടക്കുന്നത്. പറയുന്ന മനസ്സിലാണ്. അന്ന് 2 ബസ് കിട്ടിയ ആൾക്കാര്, അന്ന് ഇത് എന്തൊക്കെ നമ്മൾ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഥാ തിരക്കഥ സംഭാഷണ സംവിധാനം ബാലേന്ദ്ര മനോ എന്ന് പറഞ്ഞാണത്. മീറ്റിംഗ് എടുക്കുന്നതും പ്രൊഡക്റ്റ് കൊടുക്കുന്നതും എല്ലാം നമ്മൾ തന്നെ. നമുക്കിതൊന്നും യാതൊരു കണക്കുമില്ല. റാങ്കും എന്തുവാന്ന് അറിയത്തില്ല. ഈ STC എന്ന് പറഞ്ഞ റാങ്ക് ഞാൻ മനസ്സിലാകുന്ന 1.5 കൊല്ലം കഴിഞ്ഞപ്പോഴാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ചെന്നൈയിൽ ഞാൻ ഇരുന്ന സമയത്ത് കമ്പനിക്ക് റാങ്ക് എഴുതി കാണിച്ചു. അപ്പൊ ഞാൻ 37 ലക്ഷം മാക്സിമം നിൽക്കുക. എന്റെ സഹോദരൻ എഴുതിയിട്ടുണ്ട്, ഞാൻ പുള്ളിയുടെ കാലം കിട്ടിങ്ങനെ അടിച്ചിട്ട് പറഞ്ഞു, എടാ നമ്മൾ SCC ആണ്, SCC കാര്യം SCC എന്നു പറഞ്ഞിട്ടുണ്ട്. ആ സിറ്റുവേഷൻ ആയിരുന്നു ഈ ബിസിനസിന്റെ തുടക്കത്തിൽ. ഇപ്പൊ പക്ഷേ കർമ്മന് കവചമ്പലം പോലെ ആൾക്കാർക്ക് നിറയെ ആഭരണങ്ങളാണ്. SCC ആയി കഴിഞ്ഞാൽ റെക്കഗ്നീഷൻ, ATC ആയി കഴിഞ്ഞാൽ റെക്കഗ്നീഷൻ, എസ്ഓർണോ, BTC, ZTC, ഇങ്ങനെയൊക്കെ ചെറിയ നേട്ടങ്ങൾ തന്നെ വല്ലാണ്ട് പ്രോത്സാഹിപ്പിച്ച് ആഗ്രഹിച്ച് വളർത്തിയെടുക്കുന്ന ഒരു ചുറ്റുപാട് ഇപ്പോൾ ഉണ്ട്. എസ്ഓർണോ, അപ്പൊ ചുറ്റുപാടുണ്ടായപ്പോൾ കുറച്ച് കുഴപ്പമുണ്ടായി. എന്തോ കുഴപ്പം സാറേ, ഞാൻ 3 വർഷമായി, ഞാൻ ഇന്നതേ ആയുള്ളൂ, മറ്റേ ആൾ 2 വർഷം കൊണ്ട് അന്നതായി, ഞങ്ങൾക്ക് ആ നോട്ടമൊന്നും ഇല്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ച എത്ര ഉണ്ടായിരുന്നു, അടുത്ത ആഴ്ച എത്ര ഉണ്ടാവണം, ഈ നോട്ടം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇത്ര മാത്രമേ ഉള്ളൂ, നമുക്ക് ആവശ്യമുള്ളത് എന്തും തരാൻ കരുത്തുള്ള, കഴിവുള്ള, ആർജവമുള്ള ഒരു മാനേജ്മെന്റ്, ഒരു കമ്പനി നമുക്ക് കിട്ടി. ആ അർത്ഥത്തിൽ എന്നേക്കാളേറെ ഭാഗ്യം ചെയ്ത ആൾക്കാരാണ് നിങ്ങൾ ഓരോ ആൾക്കാരും. ഹലോ, നമ്മളൊക്കെ ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. നന്നായിട്ടൊന്ന് കൈവിട്ടു, ഈ അവസരം കിട്ടിയത്. ഇനി ലാസ്റ്റ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന സബ്ജക്റ്റോടെ ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക. എന്റെ സബ്ജക്ട് ഇത്ര ഉള്ളൂ. ഒരു ഇവന്റിന്റെ പ്രത്യേകിച്ച് ഡയറക്ട് സെല്ലിംഗ് പറയുന്ന പ്രധാനപ്പെട്ട ഒരു വാക്കിങ്ങാണ് മീറ്റിംഗ്സ് മേക്സ് മണി എന്ന് പറയുന്നത്.
മീറ്റിങ്ങുകളാണ് പൈസ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഓരോ ഇവന്റുകളും പണം ഉണ്ടാക്കാനുള്ള ഓരോ അവസരങ്ങളായിട്ട് മാറും. ഇവോളുള്ള വലിയ പ്രോഗ്രാം എങ്ങനെയാണ് വരുന്നത്, എങ്ങനെയൊക്കെയാണ് അതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചാൽ, ഒന്ന്, നമ്മുടെ ബിസിനസിന്റെ റാങ്കിന്റെ വേഗത കൂടും. നിങ്ങൾ ഒരു മീറ്റിംഗ് മിസ്സായാൽ മനസ്സിൽ എഴുതിയിട്ട് ബുക്കിൽ ഒന്നും എഴുതണ്ട, ഒരു പ്രോഗ്രാം നിങ്ങൾ പ്രധാനപ്പെട്ട മിസ്സായാൽ 6 മാസം പുറകോട്ട് പോയി നടത്തും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരാൾ പോലും ഡയറക്ട് സെല്ലിംഗിന്റെ പ്രോഗ്രാമുകൾ മിസ്സാക്കാതിരിക്കുക. നമ്മളെ അത് പഠിപ്പിക്കും, നമ്മൾ പോലും അറിയാതെ. നമുക്ക് ധാരാളം അറിവ് തരും, നമ്മൾ പോലും അറിയാതെ. ശരിയാണോ അല്ലേ? അതുകൊണ്ട് പ്രോഗ്രാമുകൾ നമ്മുടെ ബിസിനസിന്റെ വേഗത കൂട്ടും, നമ്മളോടൊപ്പം ഉള്ള ആൾക്കാരുടെ കോൺഫിഡൻസ് കുത്തനെ കൂട്ടും. കോൺഫിഡൻസ് കൂടിയാൽ വരുമാനം ഉണ്ടാകും, വിജയം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. യുവർ കോൺഫിഡൻസ് വിൽ ബൂസ്റ്റ് യുവർ എക്കണോമിക്കൽ ഗ്രോത്ത് എന്നാണ് പറയുക. നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങളുടെ സാമ്പത്തിക ഉന്നമനത്തിന് കാരണമാകും എന്ന് പറയുന്നു. ഇനി രണ്ട്, ഈ ഇൻഡസ്ട്രിയെ കുറിച്ചും കമ്പനിയെ കുറിച്ചും ബിസിനസിനെ കുറിച്ചുമുള്ള ക്ലിയർ വിഷൻ, ആത്മവിശ്വാസം കൂട്ടൽ, നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ ഫയറും എക്സൈറ്റ്മെന്റും. ആവേശമില്ലാത്തവർ ഈ പണിക്കിറങ്ങരുത്. ഹലോ, ആവേശം എന്നാ അതിന്റെ അർത്ഥം എന്താ? വെറുതെ ആവേശം കാണിക്കണ്ട. നമുക്കൊരു അവസരം കിട്ടുമ്പോൾ അതിനെ ഇഷ്ടപ്പെട്ട് ചെയ്യാൻ കഴിയണം. 30 കിലോ ഭാരം എടുത്തുകൊണ്ട് നടക്കാൻ മടിയാണ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ കായികമായി ക്ഷീണിക്കുന്ന ഒരു അമ്മ 40 കിലോ ഭാരമുള്ള അമ്മയും കൊണ്ട് വേണം, അല്ലെങ്കിൽ മോനെയും കൊണ്ട് വേണം ശബരിമല കയറും. യെസ് ഓർ നോ? അതായത് ഇഷ്ടപ്പെട്ടെടുക്കുന്ന ഭാരത്തിന്, അല്ലെങ്കിൽ ചുമടിന് ഭാരം ഫീൽ ചെയ്യില്ല എന്ന് പറയാം. നമുക്ക് ഇഷ്ടപ്പെടാൻ പറ്റണം ഈ ബിസിനസ്സിന്. അങ്ങനെ ഇഷ്ടപ്പെടുമ്പോഴാണ് നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാകുന്നത്. ശരിയാണോ അല്ലയോ? ആ എക്സൈറ്റ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നലെ രാത്രി മുബിൻ സാർ 9 മണിക്ക് വിളിക്കുമ്പോൾ വിൽക്കാനൊന്ന് നിൽക്കുക. അവിടെ നിന്ന് രാവിലെ ഇവിടെ എത്തി ടിപ്പത്തുള്ളി കൊച്ചിയിൽ എത്തിയിട്ട് ഇന്ന് വൈകിട്ട് അടുത്തെടുത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കാശ് കൊണ്ട് മാത്രമല്ല, വരുമാനം കൊണ്ട് മാത്രമല്ല, ഉള്ളിന്റെ ഉള്ളിൽ എക്സൈറ്റ്മെന്റ് ഉള്ളതുകൊണ്ടാണ്. ആ എക്സൈറ്റ്മെന്റ് കെടാണ്ട് സൂക്ഷിക്കുന്ന ആളുകളാണ് ജീവിതത്തിൽ നേട്ടം ഉണ്ടാകുന്നത്. അതുകൊണ്ട് നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ധാരാളം ആൾക്കാർ ഇതിനെ ഫുൾ ടൈം ആയിട്ട് കാണും. ജിയോഗ്രഫിക്കൽ, ഭൗമശാസ്ത്രപരമായ, അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായി ബിസിനസ്സിനെ വളർത്താൻ നമുക്ക് തോന്നും. നമ്മളോടൊപ്പം ഉറങ്ങിക്കിടക്കുന്ന ആ പലരെ ഉണർത്തിയെടുക്കാൻ പറ്റും. ഉണർന്നിടക്കാന്ന് പറഞ്ഞ ബിസിനസ് ഒക്കെ തുടങ്ങി നല്ല വേസ്റ്റ് ആകും, 95 നല്ലതാകും ഒക്കെ പറഞ്ഞിട്ട് വെറുതെ വീട്ടിയിരിക്കുന്ന ആൾക്കാർ കാണും. അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് ഒരു ജീവിതം ഇതിനകത്തുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ഇത്തരം പ്രോഗ്രാമുകൾ സഹായിക്കും. അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾ നമുക്ക് ഈ ബിസിനസ് ചെയ്യാൻ വേണ്ടി വലിയ സപ്പോർട്ട് തരും. ഈ ബിസിനസിന്റെ ഭൗതിക സാഹചര്യം എവിടുന്നാണ് നമുക്ക് ഉരുത്തിരിഞ്ഞ് വരേണ്ടത്? നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ നിന്നല്ലേ. ഭർത്താവ് ബിസിനസ് ഇറങ്ങും, ഭാര്യ എന്നോട് പറയാം, നിങ്ങൾ ഒരിക്കലും നന്നാവില്ല. ഈ അനുഗ്രഹം കേട്ടുകൊണ്ട് ഇറങ്ങുന്ന ഭർത്താവിന് എന്തെങ്കിലും ഗുണം കിട്ടുമോ? ഹലോ. അപ്പൊ ഭാര്യ ആ ശാപവാക്കിൽ നിന്ന് ഭാര്യ ഒഴിവാക്കണം. അതിനവിടെ എല്ലാ ദിവസവും നല്ല വരുമാനം കൊണ്ടു കൊടുക്കണം. വേണം, വേണ്ടയോ? അപ്പൊ ഇത് ഒഴിവാക്കണം. എന്ത് ചെയ്യണം? ഈ സക്സസിന് ഒരു മാതൃക ലഹരിയുണ്ട്, എപ്പോഴും ഞാൻ പറയാം. അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അവസാന ഘട്ടത്തിലോട്ട് കാണാം. ഇപ്പൊ ഇത്തവണ പമ്പർ അടിച്ചതിന് മുമ്പ്, ഒരു 3 കൊല്ലം മുമ്പ്, ഒരു 5 ചെറുപ്പക്കാർ കയറുന്നു ലോട്ടറി അടിച്ചു. അവർക്ക് നിങ്ങൾ അത് ഓർക്കുന്നുണ്ടാവും. അത് ഒരു ചെറുപ്പക്കാരൻ വീട്ടിൽ നിന്ന് ഭാര്യ പറഞ്ഞു, ഇവിടെ ഞങ്ങൾ 100 പേര് ഷെയർ ഇട്ട് 5 പേരുടെ ലോട്ടറി എടുക്കുന്നു. അപ്പൊ ഇത് കേട്ട ഭാര്യ പറഞ്ഞു, ആ 100 രൂപയുടെ 2 പാക്കറ്റ് പാലും ഒരു ബ്രെഡും വാങ്ങിക്കായിരുന്നു, അല്ലെങ്കിൽ തന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല. അപ്പൊ അവൻ ചെയ്തത് 1000 രൂപയ്ക്ക് ജോലി ചെയ്ത് 900 രൂപ വീട്ടിൽ കൊടുത്തു, 100 രൂപ എടുത്തു. അതൊരു ക്രിമിനൽ ഒഫൻസ് ആയിട്ട് അന്നത്തെ രാത്രി മുഴുവൻ ആ പാവത്തിനെ ആരും പീഡിപ്പിച്ചു? ഭാര്യ പീഡിപ്പിച്ചു. ഭാര്യമാരെങ്കിലും ഒന്നും ചെയ്യരുത്. അപ്പോ ഈ പീഡനമെല്ലാം സഹിച്ച്, താടനമെല്ലാം സഹിച്ച് ഈ മനുഷ്യൻ 2 ദിവസം എല്ലാം സഹിച്ച് 3ാമത്തെ ദിവസം രാവിലെ ലോട്ടറി അടിച്ച് 12 കോടി. ഇതേ ഭാര്യ ഒരു നാണം ഇല്ലാതെ പറഞ്ഞു, എന്തായാലും ചേട്ടാ എടുത്തതല്ലേ, എന്തിനാ ഷർട്ട് എടുത്തേ, ഒറ്റയ്ക്ക് എടുത്താ പോരായിരുന്നോ എന്ന് ചോദിക്കുന്ന ഭാര്യമാരാണ് ശരിക്കും ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ. ലെസോർണോ? വിജയിക്കുന്നതിന്റെ തലേന്ന് വരെ കൂടെ ജീവിക്കുന്ന ആളുകൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. വിജയിച്ചു കഴിഞ്ഞാൽ പറയാം, ചേട്ടൻ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ആവുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വെളുപ്പിന് എഴുന്നേറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി തന്നു വിട്ടുകൊണ്ടിരുന്നത്. ഹലോ, ഇത് ഭാര്യയുടെ കാര്യം മാത്രമല്ല കേട്ടോ, തിരിച്ചു ഇങ്ങനെ ഭർത്താവ് ഇങ്ങനല്ല. അപ്പോ ഈ സക്സസ് ഒരു മാതൃക ലഹരി ഉണ്ട്. ആ ലഹരി കുടുംബത്തുനിന്ന് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് പണിയെടുക്കുന്നത് അവർ മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ അവർ ഈ പ്രോഗ്രാം കൊണ്ടിരുത്താൻ നമുക്ക് പറ്റണം. അതുപോലെ തന്നെ ഈ ഇവന്റിന്റെ അടുത്ത ഒരു ഗുണം, അല്ലെങ്കിൽ അടുത്തൊരു പ്രത്യേകത പറഞ്ഞാൽ ബ്രാൻഡ് ബിൽഡിംഗ്. നിങ്ങൾക്ക് സ്വയം ഒരു ബ്രാൻഡായി മാറാൻ കഴിയും. അതായത് ഒരു അച്ചീവർ നിങ്ങളാവുമ്പോൾ, നിങ്ങൾ ആ സ്റ്റേജിൽ ഒരു അച്ചീവർ ആയി കയറുമ്പോൾ നിങ്ങളുടെ ടീമിൽ അവിടെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. എവിടെ? ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. എന്റെ അപ്പുറേക്കേടാ, ഇയാളെ കൂടെ നിന്നാൽ ഞാൻ വിജയിക്കുന്ന ഒരു മെസ്സേജ് ഓട്ടോമാറ്റിക്കലി അയാളെ ഉള്ളിൽ കാണും. ശരിയാണോ അല്ലയോ? നമ്മളിൽ അവർക്ക് ഒരു ബിലീഫ് ഉണ്ടാകും. നമ്മൾ ബിലീഫ് ഇല്ലെങ്കിൽ ആൾക്കാർ നമ്മളോട് നിൽക്കുമോ? ഒരിക്കലും നിൽക്കില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അണികൾക്ക്, നമ്മളോട് ഒപ്പമുള്ള ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടാക്കാനും ഇത് വളരെ പ്രധാനമാണ്. ഒരു മെഗാ പ്രോഗ്രാമിനെ എങ്ങനെ സമീപിക്കണം എന്ന് വെച്ചാൽ, ഒന്ന്, പ്രീ ഇവന്റ്, പ്രോഗ്രാമിന് മുമ്പ് കൂട്ടി പണിയുണ്ട്. 2, ഇവന്റ്, പ്രോഗ്രാമിന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. 3, പോസ്റ്റ് ഇവന്റ്. ഞാൻ ആ പ്രീ ഇവന്റ് മാത്രം ഒറ്റ വാക്കി പറയാം. ഈ പ്രോഗ്രാമിലേക്ക് ഇനി ഏതാണ്ട് 1 മാസം ഉണ്ട്, 4 വെള്ളിയാഴ്ച ഉണ്ട്. യെസ് ഓർ നോ? 5 വെള്ളി ഉണ്ട്, 4 വെള്ളി കൗണ്ട് ചെയ്യും. 23 വരെയുള്ള വെള്ളി നമ്മുടെ മുമ്പിൽ കൗണ്ട് ചെയ്യും.
ഈ സമയത്ത് എന്തൊക്കെ ചെയ്യണം, ഈ പ്രോഗ്രാം എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് ഐഡിയ ഉണ്ടാവണം, അതിനകത്ത് എന്തെല്ലാം റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഉറപ്പാക്കണം, ടി വി എന്തുമാത്രം ആൾക്കാർ അതിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കണം, ഡിസ്ട്രിബ്യൂട്ടർമാർ അതിന് പ്രിപ്പയർ ചെയ്യണം, അതിനുവേണ്ട പാസുകൾ ബുദ്ധിപരമായി എടുക്കാനുള്ള എന്താ പറയേണ്ടത് സാമാന്യ ബുദ്ധി, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഇവന്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള, ഈ ബിസിനസ് വേറെ വല്ല ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ? ഞാൻ 2020 ഒരു ഹൗസ് ബോട്ട് വാങ്ങി, പണിതു 150,000 രൂപയായി. ഈ ഹൗസ് ബോട്ട് ഇനി 5 കൊല്ലം വെള്ളത്തിൽ കിടന്ന് തകർത്തോടിയാലേ ഈ 1.5 കോടി രൂപ എനിക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ. മൈലേജ് ചെയ്യുന്ന ബിസിനസ് ഞാൻ 2014 തുടങ്ങി, 14 രൂപയ്ക്ക് തുടങ്ങി. ഒരു വർഷം കടന്നു പോകുമ്പോൾ മിനിമം 3 കോടി രൂപ എന്റെ വീട്ടിൽ നിന്ന് വരുന്നുണ്ട് ഈ കമ്പനി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഇൻവെസ്റ്റ്മെന്റും ഒരു മേഖലയോട് കിട്ടുന്ന റിട്ടേൺ തമ്മിലുള്ള ബന്ധം, ഈ ബിസിനസ് ചെയ്യാൻ വേറെ എന്തെങ്കിലും എക്സ്പെൻസ് ഉണ്ടോ? ഒരു എക്സ്പെൻസും ഇല്ല. ആകെയുള്ള ഇൻവെസ്റ്റ്മെന്റ് ഇത്തരം പ്രോഗ്രാമിലേക്ക് വേണ്ടി കുറച്ച് ആൾക്കാരെ പ്രിപ്പയർ ചെയ്യിക്കാൻ, കുറച്ച് പാസുകളൊക്കെ എടുത്ത് ടീമിനെ പങ്കെടുപ്പിക്കാനുള്ള ഒരു മുന്നൊരുക്കം നമ്മൾ നടത്തണം. ഇനി പ്രോപ്പറായിട്ട് ചെയ്താൽ കൃത്യമായ റിസൾട്ട് വരും. ഈ പ്രോഗ്രാം കഴിഞ്ഞതിലൂടെ ധാരാളം അച്ചീവ്മെന്റ്സ് ഉണ്ടാവുമ്പോൾ ആരെയൊക്കെ ഫോക്കസ് ചെയ്യണം എന്നുള്ള ഒരു അറിവ് കൃത്യമായി നമുക്ക് കിട്ടും. ഈ പ്രോഗ്രാം നടക്കാൻ പോകുന്ന ഡേറ്റ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാം, 11/11/2022. കുറെ പറയണമെന്നുണ്ട്, എങ്കിലും സമയക്കുറവ് ഉള്ളതുകൊണ്ട് ഈ പ്രോഗ്രാമിന്റെ ആ ഹോളിൽ അകത്ത് നടക്കുന്ന 1-2 കാര്യങ്ങളെ കുറിച്ച് മാത്രം പറയാം. 2 മിനിറ്റ്. 1, ഈ പ്രോഗ്രാമിലേക്ക് നമ്മൾ 1 രാവിലെ 8 മണി തൊട്ട് കയറാൻ കഴിയും. 8 മണി തൊട്ട് വൈകുന്നേരം വരെയാണ് പ്രോഗ്രാം നടക്കുക. അതിൽ 10 മണി തൊട്ട് ഇവന്റ് സ്റ്റാർട്ട് ചെയ്യും. 4000 ആൾക്കാർ ആ പ്രോഗ്രാമിൽ ഉണ്ടാവും. 4000 ആൾക്കാരെ 1.5 മീറ്ററോളം നീളമുള്ള ഒറ്റ ഫോട്ടോ ഫ്രെയിമിൽ എത്തിക്കും. പ്രോഗ്രാം കഴിഞ്ഞ് പോകുന്ന എല്ലാവർക്കും ഈ ഫോട്ടോ നമ്മൾ കൊടുക്കും. ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ പറയും, ഈ 4000 പേരൊക്കെ ഇരുന്ന് ഞാൻ എന്നെ എന്റെ പെറ്റ അമ്മയ്ക്ക് പോലും തിരിച്ചറിയാൻ പറ്റില്ല. ഇത് നമ്മുടെ മനസ്സിൽ പറയും, പക്ഷെ അങ്ങനല്ല. ഓരോ ആൾക്കാരുടെയും മുഖം കൃത്യമായി വരത്തക്ക രീതിയിൽ 300 പേരുടെ 12-13 ഗ്രൂപ്പുകളായി നമ്മളെ തിരിച്ചിരുത്തി, ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് എഡിറ്റ് ചെയ്യാൻ അറിയുന്ന 10 ടെക്നീഷ്യന്മാരെ വെച്ച് ഇത് പ്രോപ്പറായിട്ട് എഡിറ്റ് ചെയ്ത് ഒറ്റ പ്രിന്റാക്കി നമ്മുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട 5-6 സ്റ്റുഡിയോകളിൽ നിന്ന് 1.5 മീറ്റർ വലിപ്പമുള്ള ഫോട്ടോ പ്രിന്റ് എടുക്കാൻ കഴിയുന്ന സ്റ്റുഡിയോ ഒരു ജില്ല 1-2 ഒക്കെ കാണുള്ളൂ. അങ്ങനെ സ്റ്റുഡിയോകളിൽ നിന്ന് ഉച്ചയ്ക്ക് 3 മണിക്കുമ്പോൾ അവിടെ എത്തിച്ച് 5 മണിക്ക് വെളിയിൽ ഇറങ്ങുന്ന നമ്മുടെ കയ്യിൽ ഈ ഫോട്ടോ തരും. ഇതൊരു 1-ാം തരം ചൂടാണെന്ന് മനസ്സിലാക്കുക. ഇനി ഈ ഗ്രാൻഡ് ഹയാത്ത് എന്ന് പറഞ്ഞ ഹോട്ടല് വെറുതെ, ഈ പ്രോഗ്രാം കഴിഞ്ഞ് നിങ്ങൾ വെറുതെ നോക്കിയേക്കണം, ബൊഫേ കോസ്റ്റ് ഗ്രാൻഡ് ഹയാത്ത്. ഗ്രാൻഡ് ഹയാത്തിൽ നിന്ന് ഉച്ചയ്ക്ക് 3 കഴിക്കണമെങ്കിൽ ഞാൻ 200 പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. 2500+18% GST കൊടുക്കണം ഒരു റൂമിന്. ഹലോ, അവിടുത്തെ ടീ സ്നാക്സ് കൂടെ കഴിഞ്ഞാൽ പിന്നെ കാര്യം മറ്റേ. ഇതിൽ പറയുന്ന പോലെ പച്ചമരത്തിന്റെ അവസ്ഥ ഇങ്ങനെയാണ്, ഉണങ്ങിന്റെ അവസ്ഥ എന്താണെന്ന് പറയുന്നത് എന്ന് പറയുന്ന പോലാണ്. ആംബിയൻസ് നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെലവാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വെറുതെ പോയാലും 10,000 രൂപ ചെലവാക്കും. ഇനി ആ പ്രോഗ്രാം എങ്ങനെ നടക്കുന്നു എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഒരു വാക്ക് പറയാം. ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ആൾക്കാരെ കുറിച്ച്, കഴിഞ്ഞ മാസം വരെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ അവസരം ഉണ്ടായിരുന്ന 2 കാറ്റഗറിയാണ്. 1 STC ആൻഡ് അബോവ്, 2 പെർഫോമൻസ് പ്രോഡക്ട്സ് വിന്നേഴ്സ്. ഈ 2 കൂട്ടരല്ലാതെ ഒരാളെ ആ അടിച്ചതിനകത്ത് കയറ്റൂല എന്നാണ് മുബിൻ സാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഹലോ, നമ്മുടെയൊക്കെ ഗ്രേപ്പ് NDC ലീഡേഴ്സ് കൂടിയിരിക്കുന്ന ആൾക്കാരെല്ലാം കൂടെ കഴിഞ്ഞ ആഴ്ച ഒരു NDC മീറ്റിംഗ് നടന്ന സമയത്ത് മുബിൻ സാറിനെ ഇങ്ങനെ കരോവ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്നുണ്ട്. വെള്ളത്തിൽ ഞങ്ങളുടെ ഹൗസ് ബോട്ടിൽ കൊണ്ട് വെള്ളത്തിന്റെ നടുക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞു, സാറേ ഈ പരിപാടി ശരിയാവില്ല, STC താഴെ ഉള്ളവരെ കൊണ്ടുവരാൻ ഞങ്ങൾ ഒറ്റ കെട്ടായിട്ട് പറയാൻ തുടങ്ങി. പുള്ളിക്കപ്പോ കാര്യം മനസ്സിലായി, ഇത് പ്രശ്നമാണ്, 55 NDC ഒറ്റ ആവശ്യം ഉന്നയിക്കുക. സാറ് പറഞ്ഞു എന്ത് ചെയ്യാം, ഉച്ചയ്ക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണ്, അങ്ങനെയാണ് നമുക്ക് ZTC മാരെയും DTC മാർക്കും കൂടെ പങ്കെടുക്കാൻ അവസരം കൊടുക്കാൻ ഉച്ചയ്ക്ക് മുമ്പ്. ഭക്ഷണം കഴിഞ്ഞപ്പോ വീണ്ടും നമ്മൾ ആവശ്യപ്പെട്ടു. എന്താ ആവശ്യപ്പെട്ടു? ഉച്ച കഴിഞ്ഞപ്പോ നേരെ താഴോട്ട് പോകും, സാറേ എങ്ങനെയും TC എന്റെ പോകും ആൾക്കാർക്കെങ്കിലും ഇവിടെ പങ്കെടുക്കാനുള്ള അവസരം തരണം. നമ്മുടെ 2-ാമത്തെ ആവശ്യവും അദ്ദേഹം വളരെ സ്നേഹപൂർവ്വം പരിഗണിച്ചു. അതായത് നിലവിൽ ടീം കോർഡിനേറ്റർ ആൻഡ് അബോവ് ഉള്ള ഏതൊരാൾക്കും കൃത്യമായി വരുന്ന 30-ാം തീയതിക്ക് മുമ്പ് പാസ് എടുത്തു കഴിഞ്ഞാൽ പ്രോഗ്രാമിൽ കയറാം. ഇനി ആ പ്രോഗ്രാമിലേക്ക് നമ്മൾ കയറിയാൽ നമുക്ക് കിട്ടുന്നത് ഒരു സിനിമ കാണുന്ന പോലൊരു പരിപാടിയല്ല, ഒരു ജീവിതമാണെന്ന് മനസ്സിലാക്കാം. നമ്മുടെ മനസ്സിന്റെ എന്താ പറയുക, അങ്ങേയറ്റത്തുനിന്ന് നമ്മുടെ മനസ്സിൽ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാനുള്ള ചിന്തകൾ മറയ്ക്കാൻ ഇതുപോലത്തെ ഇവന്റ്സിന് കഴിയും. ഈ ഹോൾ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയെ കുറിച്ച് ആദ്യം കേൾക്കുന്ന സമയത്ത് ഈ ഹോളിൽ ഞാനൊരു ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്തു. എനിക്ക് അന്ന് ട്രെയിനിങ് എടുത്ത ആൾ ഈ ഹോളിൽ ഇല്ല. ഈ ഹോളിൽ ഞാൻ 8 പ്രോഗ്രാമുകൾ ഇരുന്നിട്ടുമുണ്ട്, സെഷൻ എടുത്തിട്ടു. അപ്പൊ അദ്ദേഹം എടുത്ത സെഷനിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, അപ്പൊ ഞാനിങ്ങനെ 23 വയസ്സ് എനിക്കന്ന് പറയാം, 23-ാമത്തെ വയസ്സ്, ഇപ്പൊ 39 കണ്ടാൽ കൂടുതൽ പറയുമായിരിക്കും. അപ്പോ
ഇങ്ങനെ 39 വയസ്സ് ഇരിക്കുമ്പോൾ 23 വയസ്സ് ഞാൻ ഇങ്ങനെ കണ്ണും തുറന്നിരിക്കുക. പുള്ളി അപ്പൊ ആ സ്റ്റേജിൽ വന്നിട്ട് പുള്ളി ഇങ്ങനെ ചോദിച്ചു, നാട്ടിൽ എങ്ങനെ സമ്മണ്ണൻ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് അറിയണ്ടേ? ഞാൻ പറഞ്ഞു അറിയാം. ബിഗ് മണി നിങ്ങൾക്ക് ഉണ്ടാക്കണോ, 100 കണക്കിന് ആൾക്കാരെ വെച്ച് പണിയെടുപ്പിക്കണം. ഹലോ, ബിഗ് മണി ഉണ്ടാക്കണമെങ്കിൽ, വലിയ പൈസ ഉണ്ടാക്കണമെങ്കിൽ 100 കണക്കിന് ആൾക്കാരെ വെച്ച് പണിയെടുപ്പിക്കണം. നമ്മുടെ ടെക്സ്റ്റൈലുകാരെ പോലെ, സ്വർണ്ണ കടക്കാരെ പോലെ 100 കണക്കിന് ആൾക്കാരെ വെച്ച് പണിയെടുപ്പിക്കണം. രണ്ടാമത് പുള്ളി പറഞ്ഞ വാക്ക് ഇങ്ങനെയാണ്, ഹ്യൂജ് മണി ഉണ്ടാക്കണോ, ഭയങ്കര കാശ് ഉണ്ടാക്കണോ, 1000 കണക്കിന് ആൾക്കാരെ വെച്ച് പണിയെടുപ്പിക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളി ആ മൂലയ്ക്ക് വന്നിട്ട് പറഞ്ഞു, ഒറ്റയ്ക്ക് പണിയെടുത്ത നീ ഒന്നും എവിടെ എത്തൂല. സത്യം, അന്നാണ് എന്റെ കിളി എന്താ പറയണ്ട, നമ്മുടെ മനസ്സ് തോന്നും. പുള്ളി പറഞ്ഞ് ശരിയാണ്, എന്റെ അപ്പനും അപ്പൂനും അപ്പൂ ഒറ്റയ്ക്ക് ഇഷ്ടം പോലെ പണിയെടുത്തിട്ടുണ്ട്, എവിടെ എത്തില്ല. അന്ന് മുതൽ ബിഗ് മണിയല്ല, ഹ്യൂജ് മണി ഉണ്ടാക്കാൻ കൂടുതൽ ആൾക്കാരുടെ മാൻ പവർ കിട്ടുന്ന പണി ആലോചിച്ചോണ്ടാ ഞാൻ നിന്നത്. നിങ്ങളും ഈ സത്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്ന് തന്നെ മനസ്സിലാക്കുക. അപ്പൊ ഈ ഹോൾ ഒരു രാശിയുള്ള ഹോളാണ്. ഇവിടെ കയറി ഈ പണി പഠിച്ചിട്ട് ഈ ഹോളിനെ പറയിപ്പിക്കാൻ ആരും തയ്യാറാവുന്നു. ഹലോ, ഞങ്ങൾ പണി പഠിച്ചാൽ ഞങ്ങളുടെ മനസ്സിൽ ആദ്യത്തെ ചിന്തയ്ക്ക് തീവ്ര കോരി കിട്ട ഹോളാണ് ഇത്, ഈ കൊബാൻ ടവറിന്റെ ഹോൾ. അതുകൊണ്ട് അങ്ങനെ വലിയ ഹോളിൽ തന്നെ പെട്ടെന്ന് വരാം. ഈ പ്രോഗ്രാമിൽ വരുന്ന ആൾക്കാർ TC to ATC ഒരു കളറിലെ ടീഷർട്ട്, ATC to DTC അടുത്ത കളറ്, അല്ല സോറി, TC to ATC ഒരു കളറ്, DTC ZTC അടുത്ത കളറ്, STC 3rd കളറ്, RTC 4th കളറ്, NTC അല്ലെങ്കിൽ 5th കളറ്, പ്ലസ് സ്യൂട്ട്. ഇത്രയും സെറ്റപ്പ് ആയിട്ടായിരിക്കും ആ ഹോളിലേക്ക് വരുന്നത്. അതിനു വേണ്ടി വേറെ കാശൊന്നും കൊടുക്കണ്ട, ഈ എൻട്രി ഫീ മാത്രം കൊടുത്താൽ മതി. അതിന്റെ അത് സ്യൂട്ട് എന്താ പറയണ്ട, ടീഷർട്ടും കൂടെ ഹലോ വന്നോളും. ഇനി ആ ഹോളിലേക്ക് അച്ചീവേഴ്സ് ഒക്കെ വരുന്നെന്ന് പറഞ്ഞാൽ ഡയമണ്ട് ടബു ആൾക്കാർ ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങും. ഹലോ, ദൈവം എന്നെ അത് അനുവദിക്കുമെന്ന് തോന്നുന്നു. വൈകിട്ട് ഒത്തുപ്രാശം കയറിയിട്ട് ഹെലികോപ്റ്റർ കയറിയിട്ട് ഏറ്റവും മുമ്പിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ഒരു ആനയെ അന്വേഷിക്കുന്നുണ്ട്. ഏറ്റവും മുതിർന്ന ഒരു വലിയ തലയെടുപ്പുള്ള ആന നമ്മൾ നോക്കുന്നുണ്ട്. കിട്ടുവാണ് അത്, ഇനി അതിന് പെർമിഷൻ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി അതിന്റെ തൊട്ടു പുറകിൽ 3 വെളുത്ത കുതിര, അതിന്റെ പുറകിൽ 2,10,000 വാങ്ങിയ വനിതകൾ, അതിന്റെ പുറകിൽ 2,10,000 വാങ്ങിയ പുരുഷന്മാർ, അതിന്റെ പുറകിൽ NTC ലീഡേഴ്സ്, അതിന്റെ പുറകിൽ CTC ലീഡേഴ്സ്, അതിന്റെ പുറകിൽ ITC, ദെൻ ഡയമണ്ട്, കമ്പനിയുടെ സയന്റിസ്റ്റ്, കമ്പനിയുടെ മാനേജ്മെന്റ്. ഒരേ സമയം 16 വീഡിയോ ഇത് ഷൂട്ട് ചെയ്ത് ഹോളിൽ തത്സമയം കാണിച്ചുകൊണ്ടിരിക്കും. ഹലോ, അവിടെ ഇരുന്ന് ഇത് കാണണോ, നമ്മുടെ കൂട്ടത്തിൽ വരണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോ. ഹലോ, അകത്ത് വേണ്ട ഇരിക്കുക, എല്ലാവരും അടിപൊളിയാണല്ലോ എന്ന് വേണേ പറയാം. ഏ, ഞാൻ വരുന്നതാ കാണ കാണ എന്ന് പറഞ്ഞുകൊണ്ട് വേണേ കൂടെ നടക്കാം. രണ്ടും ആരുടെ ചോയ്സാ. ഹലോ, ഇപ്പൊ ചെല്ലു പറയും, സാറേ നടക്കണ്ടേ, കൊറേ ആയി, നിങ്ങൾക്ക് ഇതൊക്കെ പറയാം കേൾക്കാൻ അങ്ങനെ രസമുണ്ട്. ഞാൻ ആവുന്ന പണി 58 നോക്കിയിട്ട് ആ ഞാനും പണ്ട് ഇതുപോലെ നിരാശരായിട്ടൊക്കെ ഇരുന്നിട്ടുള്ളതാ. അന്ന് വൈകിട്ട് വീട്ടിൽ ചെന്ന് പറയാം, അമ്മക്കെല്ലാം പറ്റും, മറ്റേ ആലപ്പുഴ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അവർ കഴുത്തിൽ വിട്ട് നാക്ക, അതുകൊണ്ട് നമുക്ക് പറ്റില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ സ്കൂളിലോ കോളേജിലോ വേറെ ഒരു സ്ഥലത്ത് ഒരു 10 കൊല്ലം പോലും കയറി നിന്നിട്ടില്ല സ്റ്റേജിൽ. ആരെങ്കിലും സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ പിന്നെ അവരുടെ മുഖത്ത് പോയിട്ട് ആ ഹോളിൽ പോലും നിൽക്കാത്ത ആളായിരുന്നു. ആ നമ്മളെ ഇവിടെ കയറ്റി നിർത്തിയത് ഈ മാനേജ്മെന്റും ഈ ഇൻഡസ്ട്രിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാം. അപ്പൊ ഞങ്ങൾ ഇന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൊള്ളാവുന്നത് തോന്നുന്നുണ്ടെങ്കിൽ ഈ കൊള്ളാവുന്നതൊന്നും നമ്മൾ ഇൻബിൽറ്റ് ആയിട്ട് കൊണ്ടുവന്നതല്ല. ഒരു പക്ഷെ നിങ്ങൾക്കൊക്കെ ഉള്ളതുപോലെ തന്നെ പല സംശയങ്ങളും പല ആശങ്കകളും പല മടികളും അതിലേറെ കോംപ്ലക്സുകളും ഉള്ളവരായിരുന്നു ഞങ്ങളൊക്കെ. പൊക്കം ഇല്ല, വണ്ണമില്ല, ഗ്ലാമറില്ല, കളറില്ല, കുടുംബ മഹിമയില്ല, ഇങ്ങനെ പല കുഴപ്പം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഇതൊന്നും ഇപ്പൊ ഉണ്ടായിട്ടല്ല, ഇതൊന്നും ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമില്ലാത്ത തിരിച്ചറിവ് ഇപ്പൊ ഉണ്ടായോണ്ടാ. അതുകൊണ്ട് നിങ്ങളും നമ്മുടെ മനസ്സിൽ ആത്മാഭിമാനമുള്ള ആൾക്കാരായിട്ട് വളരാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ ഇൻഡസ്ട്രി ധാരാളം ചിന്തകൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരട്ടെ എന്നും ഇവോൾവ് എന്ന പ്രോഗ്രാം അതിലൊരു തുടക്കം മാത്രമാണെന്നുള്ള സത്യം മനസ്സിലാക്കുക. അവിടുത്തെ വലിയ LED വോളും അതുപോലെ തന്നെ ഒരു ഗുഹ പോലെ ചുറ്റും LED വോളിലൊന്നും ആയിരിക്കും ആൾക്കാരെ കയറ്റി വിടാൻ പോകും. അനധികൃതമായ ഒരാളെ ഹോളിൽ പ്രവേശിക്കത്തില്ല. ഫോട്ടോ പതിച്ച ID കാർഡുകൾ ഓരോ പാർട്ടിസിപ്പൻസിനും ഉണ്ടാവും. നിങ്ങളുടെ ഫോട്ടോ പതിച്ച ഐ ഡി കാർഡ് ആ മീറ്റിംഗ് ഹോളിലേക്ക് വരുന്ന 4,000 ആൾക്കാർക്കും അവരവരുടെ ഫോട്ടോ പതിച്ച ID കാർഡ്. ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയുടെ ചരിത്രത്തിൽ ഇന്ത്യയിൽ ഇതുപോലെ പ്രോഗ്രാം നടന്നിട്ടുണ്ടാവില്ല. ആ പ്രോഗ്രാമിന്റെ ഭാഗമാകാൻ 5,000 അല്ല 50,000 കൊടുക്കാനും തയ്യാറായി. ടീം വെലോസിറ്റിക്ക് പുറത്ത് ലക്ഷങ്ങൾ നിൽപ്പുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഹലോ ആർക്ക് വേണം? നമുക്ക് വേണം. പക്ഷേ ഈ അവസരം ദൈവം ആർക്ക് മാത്രം തന്നത്? ഹലോ, നമുക്ക് മാത്രം. അതുകൊണ്ട് വരുന്ന 30-ാം തീയതിയാണ് പാസ് തീരുന്ന ദിവസം. ഇത് കഴിഞ്ഞാൽ മുബിൻ സാർ എന്ത് ചെയ്യും? മുല്ലപ്പെരിയാറിന്റെ ഷട്ടർ തുറന്നു എന്ന് പറഞ്ഞാൽ മറ്റേ നോർത്ത് ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് ഈ ഷട്ടർ അങ്ങ് തുറക്കും.
അതോടുകൂടി നമ്മള് ഒരു കല്യാണനാമ സിനിമയ്ക്കകത്ത് ദിലീപ് ഒരു വാലും ഒരു ബണ്ണും ഒക്കെ വെച്ചുകൊണ്ട് ഒരു ഷോ കാണിക്കാൻ ചാടി ഇറങ്ങുമ്പോൾ കാണാൻ ഒരാളും ഇല്ലാത്തൊരു സീനുണ്ട്. ഇതുപോലെ ഇരിക്കും നമ്മൾ. സാറേ എന്റെ കൂടെ 50 പേരുണ്ട്, എനിക്ക് കേരളം എന്ന് പറഞ്ഞ് വന്നാൽ കാണാൻ കാര്യം ഉണ്ടാവില്ല. ആ അവസ്ഥ ഉണ്ടാവില്ലെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് വൈസ്ലി, ബുദ്ധിപരമായി എന്ത് ചെയ്യുക, പാസുകൾ നേരത്തെ എടുത്തോളുക, ഇല്ലെങ്കിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. ആ പ്രോഗ്രാമിന് പറ്റുന്ന ഒരവസ്ഥ ഇനി ഈ വരുന്ന 4 ആഴ്ചകൊണ്ട്, ഇപ്പം എന്താ ഡിസ്ട്രിബ്യൂട്ടർ റാങ്കിലിരിക്കുന്ന ഒരാൾക്ക് ഈ 4 ആഴ്ചകൊണ്ട് നിങ്ങൾക്ക് ടി സി റാങ്കിലേക്ക് എത്തിയാൽ ഈ പ്രോഗ്രാമിൽ കയറാം, പക്ഷെ പാസ് നേരത്തെ എടുത്തു വെക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു, തിരുവനന്തപുരത്തുള്ള ഈ ഇൻഡസ്ട്രിയുടെ ഈറ്റില്യമായി വളരാൻ സാധ്യതയുള്ള, അനന്ത സാധ്യതയുള്ള, അനന്തപുരിയിലുള്ള ഓരോ ആൾക്കാരോടും പറയുകയാണ്, ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്, ഉപയോഗിക്കാൻ നമുക്ക് പറ്റില്ല. ഇന്നത്തെ സിനിമ ടിക്കറ്റ് നാളെ വിൽക്കാൻ പറ്റില്ല. പറ്റുമോ ഇന്നത്തെ സിനിമ ടിക്കറ്റ് നാളെ വിൽക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല, ഇൻവാലിഡ് ആണ്. അതുപോലെ ഇവോള് പ്രോഗ്രാം കഴിഞ്ഞ് ഇനി ഒരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ആ പ്രോഗ്രാമിലേക്ക് സ്വയവും ടീമിൽ നിന്നും പരമാവധി ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ലീഡേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ സീറ്റ് അവിടെ ഉറപ്പിക്കാൻ വേണ്ടി കഠിനാധ്വാനം ഇപ്പോഴേ ചെയ്യണം. 2, അതിനുവേണ്ടി ആഞ്ഞിറങ്ങി പ്രവർത്തിക്കാൻ പറ്റണം. സാറിവിടെ പറഞ്ഞ പോലെ ഞങ്ങളൊക്കെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഒരു റെസ്റ്റും ഇല്ലാതെ ഓടിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്കും വീട്ടിൽ പോയിരുന്നാൽ ദൈവാനുഗ്രഹം കൊണ്ട് 210,000 വക്കു കൂട്ടാതെ എല്ലാ ബുധനാഴ്ചയും വരും. കഴിഞ്ഞ 5 വർഷം വന്നിട്ടുണ്ടെങ്കിൽ ഇനിയും വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. വെറുതെ ഇരുന്നാ ഇവിടെ നിന്നത് പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുന്നിടത്താണ് നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ ലീഡറെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഓരോ ആൾക്കാർക്കും ഈ പ്രോഗ്രാമിൽ വിജയിക്കാനും ഇതിൽ പാർട്ടിസിപ്പേഷൻ ഉണ്ടാക്കാനും ഒക്കെ ഉറപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഒരു കൂട്ടരെ മാത്രം ഞാൻ ഈ സ്റ്റേജിലേക്ക് വിളിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. ഇപ്പൊ ഡിസ്ട്രിബ്യൂട്ടർ റാങ്കിലും അതാത് ടീമുകൾ വെച്ചിട്ടുള്ള ഓരോ റാങ്ക് ഉണ്ടാവും, ഏറ്റവും ചെറിയ 50,000 രൂപയ്ക്ക് 1,00,000 രൂപയ്ക്ക് അത്തരം റാങ്കുകളിലൊക്കെ നിൽക്കുന്ന ആളുകളിൽ ഈ പ്രോഗ്രാം ആവുമ്പോഴേക്കും ഞാൻ ടീം കോർഡിനേറ്ററായി ഇവോൾവ് പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തിരിക്കും എന്ന് ഉറപ്പുള്ള ആൾക്കാരെ ഞാൻ ഈ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ ഡിസ്ട്രിബ്യൂട്ടർ റാങ്കിലായിരിക്കും, വരുന്ന 2-3 ആഴ്ച കൊണ്ട് ടീം കോർഡിനേറ്റർ റാങ്കിലേക്ക് എത്തി ഈ പ്രോഗ്രാമിന്റെ ഭാഗമാകാൻ ഞാൻ ഉണ്ടാകും എന്ന് ഉറപ്പുള്ള ആൾക്കാരെ ഈ സ്റ്റേജിലേക്ക് നിറഞ്ഞ കയ്യടികളോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കാര്യം നമ്മൾ അതിന് പ്രഖ്യാപനം നടത്തിയാൽ മാത്രമേ നമുക്ക് നേട്ടങ്ങളിലേക്ക് എത്താൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ നേട്ടങ്ങൾ എത്താൻ കഴിയുള്ളൂ. പല സ്ഥലത്തുനിന്നും ആൾക്കാർ ഇറങ്ങുന്നുണ്ട്, ചിലര് പറയുന്നുണ്ട് ഞാൻ സ്റ്റേജിലൊന്നും കയറുന്നില്ല, പക്ഷെ ഞാൻ ഡി സി ആയിട്ടുള്ള ഒരു എന്ന് പറഞ്ഞു. അങ്ങനല്ല, നമ്മൾ അതിന് കയറി വരാൻ തയ്യാറാവണം. അപ്പൊ നല്ല ഐഡിയ ഓർമ്മ, നമ്മൾ പ്രോഗ്രാം അവസാനിപ്പിക്കേട്ടോ. ഇത് കൺട്രോൾ സ്റ്റിച്ചാണ്, ഇതിന് ശേഷം വേറെ പരിപാടി ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഡിസ്ട്രിബ്യൂട്ടർ ബാങ്കിൽ തുടർന്നുകൊണ്ട് വരുന്ന 3-4 കട്ട് ഓഫ് പ്രകാരം നവംബർ 23 എന്റെ പേര് കമ്പനിയുടെ വെബ്സൈറ്റിൽ ടീം കോർഡിനേറ്ററുടെ നേരം എഴുതി ചേർത്ത് ഇവോള് പ്രോഗ്രാമിൽ ഞാൻ കയറും എന്ന് ഉറപ്പുള്ള ആൾക്കാർ ഈ സ്റ്റേജിലേക്ക് സധൈര്യം കടന്നു വരാം. നിറഞ്ഞ കൈയടി, ശക്തമായ കൈയടി ഈ ആൾക്കാർ ഓരോരുത്തർക്കും കൊടുക്കുക. ഇതാണോ കൈയടി? ഈ കൈ പോരാ, സ്ട്രോങ്ങായ കൈയടി കൊടുക്കുക. ബാക്കി കുറെ പേർ ഓൾറെഡി ക്വാളിഫൈഡ് ആയവരാണ് കയറി ഇരിക്കാത്തത്. അപ്പൊ ഈ ആൾക്കാർക്ക് ഒരിക്കൽ കൂടി വലിയ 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 കൈയടി, അത് നിർത്താതുള്ള കരഘോഷം കൊടുക്കുക. എന്തെങ്കിലും കൊടുക്കുവാണെങ്കിൽ ദൈവത്തോർക്ക് വൃത്തിയായിട്ട് കൊടുക്കുക, ഒരു പിശുക്ക് കാണിക്കും. അപ്പൊ ഇവരെല്ലാവർക്കും ഇവരെ ഈ സ്റ്റേജിൽ തന്നെ നിർത്തിക്കൊണ്ട് ഈ പ്രോഗ്രാം ഞാൻ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഇത്രയും ഭംഗിയായിട്ട് ഈ പ്രോഗ്രാം ഇവിടെ ഓർഗനൈസ് ചെയ്യാൻ അതിനെ ചുറ്റാൻ പിടിച്ച നമ്മളുടെയൊക്കെ ഗ്രേറ്റ് ITC ലീഡർ വിനോദ് സാറിന് ആദ്യം നന്ദി അറിയിക്കുന്നു. നല്ലൊരു കൈയടി വിനോദ് സാറിന് കൊടുക്കുക. സാറിന് വേണ്ട സാധ്യത എല്ലാ വിധത്തിലുള്ള സപ്പോർട്ട് കൊടുത്ത ടീം അംഗങ്ങൾക്കും, വലിയ ഒത്തിരി ദൂരം യാത്ര ചെയ്ത് ഈ പ്രോഗ്രാമിൽ വന്ന ആദ്യത്തെ 1 മണിക്കൂർ നമ്മുടെ മനസ്സിൽ സ്വപ്നങ്ങളുടെ ആഗ്രഹങ്ങളുടെ ഒക്കെ ഒരു പെരുമഴ പെയ്യിച്ച് കടന്നുപോയ മുബി മോഹൻ സാറിന് ശക്തമായ ഒരു കൈയടി നിങ്ങൾ ഓരോ ആൾക്കാരും കൊടുക്കുക. സാന്നിധ്യം കൊണ്ട് ഈ സ്റ്റേജ് ധന്യമാക്കിയ ഗ്രേറ്റ് 2 ITC ലീഡേഴ്സുകൾ ഉണ്ട്, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സുനിലാൽ സാർ, അതുപോലെ തന്നെ മിസ്റ്റർ ശരൺകുമാർ. ഈ 2 ITC ലീഡേഴ്സിനും ശക്തമായ ഒരു കൈയ്യടി നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ NTC റാങ്കില് നമ്മുടെ കണ്ണൂരിൽ നിന്ന് വന്ന മാഡം തൊട്ട് ജോസഫ് ആന്റണി സാർ തൊട്ട് സാർ സാർ അടക്കം ജോയ് സാർ അടക്കമുള്ള ധാരാളം ലീഡേഴ്സ് NTC മാരിവിടെ വന്ന് അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. ബാക്കി എല്ലാ RTC ടു ഡിസ്ട്രിബ്യൂട്ടർ റാങ്കിലേക്ക് ഈ ഹോളിലേക്ക് എത്തിയ മുഴുവൻ ആൾക്കാർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ ഒരു ഇൻഡസ്ട്രി ഒരു ഒരു വിജയിക്കാനുള്ള ഒരു സൂത്രവാക്യം അവിടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. എത്ര പേര് സ്റ്റേജിൽ കയറി വിജയിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു കൈ മുക്കിയാലേ സൂത്രവാക്യം പറഞ്ഞു. വിജയത്തിനൊരു താക്കോലുണ്ട്. ഹലോ, എന്തുണ്ട് താക്കോലുണ്ട്?
എല്ലാവരുടെ കയ്യിലും വിജയിക്കാനുള്ള താക്കോലുണ്ട്. ഇതെവിടെ ഉള്ളതെന്ന് മാത്രം ഞാൻ പറഞ്ഞെത്തുള്ളൂ. ഹലോ, ഇതെവിടെ ഉള്ളതെന്ന് അറിയാമോ? അല്ല, നിങ്ങളുടെ പോക്കറ്റിലുണ്ട്. ഹലോ, ഇതെവിടെ ഉണ്ട്? അവരവരുടെ പോക്കറ്റില്ല. ഇത് അപ്പലേന്റെ പോക്കറ്റിൽ തപ്പരുത്. ക്ലിയർ? അപ്പന്റെ അമ്മയുടെയും കയ്യിൽ ചോദിക്കും. അസോസിയേറ്റ്സിനോടോ അയലോകക്കാരോടോ ചോദിക്കും. എന്റെ താക്കോലെത്തി. നമ്മുടെ വിജയം ആസ്വാദകരമാക്കേണ്ട, നമ്മുടെ ജീവിതത്തിന് കളറ് പിടിപ്പിക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കേണ്ട ബാധ്യത, ഉത്തരവാദിത്വം, ഇങ്ങനെ വേണം പറയാം. അത് നമുക്ക് മാത്രമാണെന്ന്, നമ്മുടെ ഏറ്റവും ദുരിതപൂർണമായ സമയത്തും വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ് ജീവിതത്തിൽ വിജയിക്കാൻ അവസരം. ഹലോ, കാര്യങ്ങൾ നന്നായി പോകുമ്പോൾ എന്റെ അപ്പനെയും കൊള്ളാം, അപ്പനും കൊള്ളാം, അമ്മയും കൊള്ളാം. കാര്യങ്ങൾ മോശമാകുമ്പോൾ ഇവരാരും കൊള്ളത്തില്ല, അല്ലാതെ ഞാനിപ്പോ അത് തകർത്താനേ എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡ് നമ്മുടെ മനസ്സിൽ എവിടെയെങ്കിലും ഉണ്ട്. എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാനിതിന് അതീതനൊന്നുമല്ല. എന്റെ കുഴപ്പങ്ങളുടെ മുഴുവൻ കാരണക്കാരൻ എന്റെ അപ്പലേനും അസോസിയേറ്റും നാട്ടുകാരും ഒക്കെയാണ്. ഞാൻ ഭയങ്കര ഡീസന്റ് ആണ് എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ആളാണ്. കേൾക്കുന്നവർക്ക് പലർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ലെന്ന് എനിക്കറിയാം. എന്നെ ഒന്നും ചെയ്യരുത്. സത്യം ഇതാണ്, നമ്മുടെ ജീവിതത്തിന്റെ ന്യൂക്ലിയസ് ആരാണ്? ഹലോ, നമ്മൾ ഓരോ ആൾക്കാരും. അതുകൊണ്ട് പരിവേദനകളോ പരാതികളോ ടെൻഷനുകളോ എല്ലാം അങ്ങോട്ട് മാറ്റിവെച്ച് തന്ന നേട്ടങ്ങൾക്കൊക്കെ ദൈവത്തിനോട് നന്ദി പറയുന്നവരായിട്ട് ആര് മാറണം? ഹലോ, നമ്മൾ ഓരോ ആൾക്കാരും. എന്തെങ്കിലും കുറവുണ്ടെന്ന് തോന്നുമ്പോൾ ഒന്നും ഓർക്കണം. ട്രിവാൻഡ്രം സിറ്റിയിലോ കൊച്ചിയിലോ വൈകിട്ട് ജംഗ്ഷനിലോ ഒക്കെ നമ്മൾ പോകുന്ന സമയത്ത് കാറിലൊക്കെ ഇരുന്ന് പോകുമ്പോൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, മരത്തിന്റെ നാല് വീലില് മരത്തിന്റെ ഒരു ഫ്രെയിം മേളിൽ ഉണ്ടാക്കി അതുമേ കയ്യും കാലും നേരെയുവേ ഒരു എന്താ ചലിപ്പിക്കാൻ പോലും ആകാതെ തളർന്നു കിടക്കുന്ന സാഹചര്യത്തിലും അതിൽ നടന്ന് ലോട്ടറി ടിക്കറ്റ് വിറ്റ് കുടുംബം പോറ്റുന്ന ആൾക്കാർ തൊട്ട് ഉള്ള ആൾക്കാരുണ്ട്. അവരിൽ നിന്ന് ജീവിതം പഠിക്കണം. അല്ലാതെ സ്റ്റീഫൻ ആർക്കോയുടെ ട്രെയിനിങ്ങിലൊന്നും പോയിരിക്കണ്ട, ശിവകേരയുടെ ട്രെയിനിങ്ങിലും പോയിരിക്കണ്ട. അടങ്ങാത്ത ആവേശവും പോരാട്ട വീര്യവും ഉള്ള അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്. എന്താ പറയണ്ടേ, പല തരത്തിലും പെർമനന്റ് ഡിസബിലിറ്റി ഉണ്ടായിട്ടും മക്കളെ പഠിപ്പിച്ച് ഡോക്ടറാക്കിയ അപ്പനുണ്ട്. അതിനേക്കാൾ ധന്യനായ മകം വേറെ ഉണ്ടോ? ഉണ്ടോ? ഒന്ന് ആലോചിച്ചു. അതുകൊണ്ട് നമുക്ക് തന്നതിന് നന്ദി പറയുന്ന ശീലം ഇന്നു മുതൽ ഉണ്ടായാൽ വലിയ ചരിത്രമാകും നമ്മുടെ ഓരോ ആൾക്കാരുടെ ജീവിതവും. അങ്ങനെ ഒരു ചരിത്രത്തിന് ഇന്നത്തെ മീറ്റിംഗും പല കാരണങ്ങളും ഒരു കാരണമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിലെത്തിയ മുഴുവൻ ആൾക്കാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് ഈ മീറ്റിംഗ് അവസാനിച്ചായിട്ട് അറിയിക്കുന്നു. വിഷ് യു ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു.